താൽ ബോയ്സ് ടോക്സിലേക്ക് മുഴുവൻ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ അതിഥി മാപ്പിളപ്പാട്ട് രംഗത്ത് തൻ്റെതായ ശൈലി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കി. ഒരു കുടുംബമാണ് നിസാം തളിപ്പറമ്പും അദ്ദേഹത്തിൻ്റെ കുടുംബവുമാണ് നമ്മുടെ അതിഥി. മുഴുവൻ പ്രേക്ഷകരും നമ്മുടെ ഇന്നത്തെ ചർച്ചയിലേക്കും നമ്മുടെ കുടുംബവിശേഷങ്ങളും നമുക്ക് പങ്കുവയ്ക്കാം. അതിലേക്ക് മുഴുവൻ പേർക്കും സ്വാഗതം. താങ്ക് യു. നമുക്കൊരു പാട്ടിലേക്ക് കൂടി തോന്നാം. തീർച്ചയായിട്ടും. മഹേൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താൻ മലമഴവില്ലായിട്ടുണ്ടൊരു കനിമോള് അവളുടെ മധുപൊഴുകും തേരാണ് ഹുസ്നുൽ ജമാലേ. നമ്മുടെ തുടക്കത്തിൽ നമുക്കറിയാം നിസ് നമുക്ക് നമ്മുടെ ഒരുപാട് വേദികൾ ഇപ്പോൾ വിദേശത്തായാലും നമ്മുടെ കേരളം മുഴുവനും ഇന്ത്യയിലൊക്കെ ഒരുപാട് വേദികൾ പങ്കിട്ടിട്ടുണ്ട്. ഇപ്പോഴ് നിറഞ്ഞു നിൽക്കുമ്പോൾ താങ്കൾ തുടക്കം ഒരു 7-ാം ക്ലാസ് പഠിക്കുമ്പോഴായിരുന്നു മാപ്പിളപ്പാട്ടിലേക്ക് അല്ലേ? ഇന്ന് ആ ഓർമ്മകൾ ഒന്ന് പങ്കുവെക്കുമ്പോൾ ആ കുട്ടിക്കാലത്തെ നമുക്കന്ന് അറിയാം വോയിസ് പോലും രൂപപ്പെട്ടിട്ടുണ്ടാവില്ല വോയിസിൽ ഒന്നത്. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് സ്കൂൾ കലോത്സവം അതുപോലെ യുവജനോത്സവ വേദി അതുപോലെ മദ്രസയിലൊക്കെ പാടുന്ന രീതിയിലാണ് അന്ന് പാടി തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് ഇന്ന് പറഞ്ഞ പോലെ നമുക്കൊരു പാട്ട് പഠിക്കാനോ ഇന്നത്തെ പോലെ ഒരു സൗകര്യമൊന്നുമില്ല. നമ്മൾ പാട്ട് കേട്ട് അവരുടെ അടുത്ത് പോയി എഴുതി കേട്ട് അവിടെ നിന്ന് തന്നെ പഠിച്ച് ഒരുപാട് ദിവസം പഠിക്കേണ്ട ഒരു ഇതാണ്. ഇന്ന് നേരെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു പാട്ട് വേണമെങ്കിൽ അത് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഡയറക്റ്റ് കിട്ടും. അതെ അതെ, പഠിക്കാനും എല്ലാം എളുപ്പമാണ്. പക്ഷേ എൻ്റെയൊക്കെ ചെറുപ്പ സമയത്ത് അങ്ങനെ പാട്ടൊക്കെ പഠിക്കാനും അത് സിഫർ അത് പറയുമ്പോൾ ഇങ്ങനെ നോക്കുകയാണ്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ സമയത്തൊക്കെ പാട്ടൊക്കെ പഠിക്കുന്നത്. ഇന്ന് കാണുന്ന പോലെ നമുക്ക് യൂട്യൂബിൽ കേട്ട് പഠിക്കാനോ നമുക്കിപ്പോൾ ഒരു പെട്ടെന്ന് ഏത് സോങ് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ യൂട്യൂബിൽ അടിച്ച് നമുക്ക് കേട്ട് പഠിക്കാനോ അത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ആ സമയത്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനോ റെക്കോർഡ് ചെയ്യാനോ ഒന്നും പറ്റൂല. കാരണം മൊബൈലിൽ പോലും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് പിന്നീട് കേട്ട് പഠിക്കാന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല അന്നേരം. ആ കുട്ടിക്കാലത്ത് ഇപ്പൊ ഒരു മാപ്പിളപ്പാട്ട് ഇപ്പോ ഇറങ്ങുമ്പോഴ് തന്നെ ഈ കുട്ടികളുടെ മാപ്പിളപ്പാട്ടില് താങ്കളുടേതായിരുന്നു ആദ്യമായിട്ട് ഇറങ്ങിയത് അല്ലേ? അതെ അതെ. ആ ഓർമ്മകളൊന്നൊരു അത് ഫസ്റ്റ് ഒരു 7-ാം ക്ലാസ് 8-ാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് ഇക്കാമത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓഡിയോ ആണ്. ആ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മീഡിയ ഒന്നുമില്ല, ഓഡിയോ കാസറ്റ് ആണ്, ഇങ്ങനെ റോള് ചെയ്യുന്ന ഓഡിയോ കാസറ്റ്. CD പോലെ അന്നേരം വരുന്നതേ ഉള്ളൂ. ഓഡിയോ കാസറ്റ് 10 പാട്ട് എൻ്റെ പാട്ട്, ഞാൻ പാടിയിട്ടുള്ള പാട്ടുകൾ, ഞാൻ പറഞ്ഞു വെച്ചാൽ മുമ്പുള്ള ആൾക്കാർ പാടിയിട്ടുള്ള പാട്ടുകൾ 10 പാട്ടുകൾ. കാലിക്കറ്റ് ജോയി ഏട്ടനാണ് അതിൻ്റെ ഓർക്കസ്ട്രേഷൻ, നമ്മുടെ ബാപ്പു വിളിവറമ്പ് മൂപ്പരാണ് അത് വർക്ക് ചെയ്തത്. ആ ഒരു വർക്കിലേക്ക് എന്നെ എത്തിച്ചത് നമ്മുടെ തായനേരി, എൻ്റെ ഗുരു, എൻ്റെ ഗുരുക്കന്മാരിൽപ്പെട്ട ഒരാൾ അസീസ് തായനേരി മൂപ്പരാണ് ആ ഒരു വർക്കിലേക്ക് എന്നെ എത്തിച്ചത്. അങ്ങനെ 10 പാട്ടുകളും എൻ്റെ പാട്ടായിരുന്നു ആ ടൈമിൽ. ഫസ്റ്റ് കുട്ടികളുടെ ഒരു പാട്ട് ഇറങ്ങുന്നത് ആദ്യമായിട്ടല്ലേ, ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇതിലേക്ക് മീഡിയയിലേക്ക് വരുന്നത് എൻ്റെ പാട്ടുകൾ അടങ്ങിയിട്ടുള്ള കാസറ്റാണ്. അതിനുശേഷമാണ് പിന്നെ ഡം ഡം ഡിക്ക, നാസ്നിൻ അവരൊക്കെ ആയിട്ടുള്ള പാട്ടുകളൊക്കെ ഇറങ്ങുന്നത്. ഈ കുട്ടിക്കാലത്തേക്ക് പോവുകയാണെങ്കിൽ പഠനകാലത്ത് കേരളത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടു നമ്മുടെ ഈ സംസ്ഥാന യുവജനോത്സവത്തിൽ താങ്കളും നമ്മുടെ ഇന്നത്തെ സംവിധായകനും ഒക്കെ ആയിട്ടുള്ള വിനീത് ശ്രീനിവാസും താങ്കളും കൂടിയായിരുന്നു മാറ്റി വിളിച്ചത് അല്ലേ? അതെ അതെ. ആ ഓർമ്മകളെ ഒന്ന്. അത് സ്റ്റേറ്റില് ആ ഒരു എനിക്ക് ഇവിടുന്ന് കണ്ണൂർ ജില്ലയിൽ നിന്ന് സ്റ്റേറ്റിലേക്ക് കിട്ടി. അങ്ങനെ അവിടെ എത്തി. കാരണം കണ്ണൂർ ജില്ലയിൽ നിന്ന് രണ്ടാൾക്കാണ് കിട്ടുന്നത്, രണ്ടുപേരാണ് കിട്ടുന്നത്, എനിക്കും അതുപോലെ വിനീത് ശ്രീനിവാസും. അങ്ങനെ അവിടെ എത്തി, അങ്ങനെ നമ്മൾ ഒന്നിച്ച് മത്സരിച്ച് അങ്ങനെ ഫസ്റ്റ് കിട്ടിയത് അവനാണ്, സെക്കൻഡ് എനിക്കും. ആ പാട്ട് ഓർമ്മയുണ്ട്. സ്ഥലം കൊടുത്തിടമുണ്ട് ദിനം തന്നിൽ ഉമയുണ്ട് മാതാ വിനത്തൂതെ പോതില്ലറിന്തൂത് ചിത്തിരമൊത്ത് മുഖത്ത് സുവൈബത്തുൽ അസ്ലമിയ വിൻത്ത് ഇഷലുമിയ വന്ത് കൊടുത്ത് മുലപ്പാല് കുടിത്ത് മതി വരെ ഹലിമാബി ഒഴികെ രണ്ടാൾ എന്നുതുടങ്ങുന്ന പാട്ടാണ്. അങ്ങനെ പാടിയ ഒരു നല്ലൊരു അനുഭവമായിരുന്നു. ആ സമയത്ത് സ്റ്റേറ്റിലൊക്കെ പോകുമ്പോൾ ആ പാട്ട് പാടാൻ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ, ഞാനന്നൊരു തായനേരി സ്കൂളിലാണ് പഠിക്കുന്നത്, എൻ്റെ മധുമാഷയാണ്. മധുമാഷനെ ഞാൻ ഇന്ന് ഓർക്കുകയാണ്. മത്സരിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് വരെ എനിക്ക് പനി വന്നിട്ട് ഒരു ഗുളിക വാങ്ങാൻ വേണ്ടിയിട്ട് മാഷ് നമ്മളൊരു പാർക്കിൽ പോയി ഇരുന്നിട്ട് എന്നെ അവിടെ ഒരു
സ്ഥലത്തിരുത്തിയിട്ട് മൂപ്പര് പോയി ഗുളിക വാങ്ങിക്കൊണ്ടെന്ന്. അപ്പൊ അതൊക്കെ ഒരു നല്ലൊരു ഓർമ്മയാണ്. ഇന്ന് ഞാൻ എന്റെ മധുമാഷിനെ ഓർക്കുകയാണ്. ഹിന്ദി മാഷാണ്. നമ്മുടെ ഈ നമുക്കറിയാം ഈ ആ കാലഘട്ടത്തിലൊക്കെ നമുക്ക് പഠിക്കാൻ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവസരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇല്ല, വളരെ ദുർബലമാണ് നമുക്ക്. ഇപ്പോഴും തിരിച്ചിട്ടാണ് അല്ലെ, സിബ്രാനും മക്കുപ്രധാനും ഇങ്ങോട്ട് വരികയാണ് അവസരം. അതെ, നമുക്ക് ഒരുപാടുണ്ട്. അപ്പൊ ഈ കാലഘട്ടങ്ങളിൽ ഈ ശാസ്ത്രീയ പഠന രംഗത്ത് താങ്കൾ ഉണ്ടായിരുന്നു പാട്ടിന്റെ കാര്യം? ഞാൻ കുറച്ച് പഠിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാടൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ പഠിച്ചത് വടകര കൃഷ്ണദാസ് മൂപ്പരടുത്തുനിന്ന് കുറച്ച് ആ സമയത്ത് പഠിച്ചിട്ടുണ്ട്. പിന്നെ പഠിച്ചിട്ടില്ല. സംഗീതം തന്നെ പഠിച്ചാൽ തീരാത്തതാണ്, ഒരുപാട് പഠിച്ചാൽ അതിന് അറ്റം ഉണ്ടാവില്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറച്ച് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അപ്പം ആ ഒരു പഠിക്കാത്തതിൻ്റെ ഇത് ഇപ്പം ഞാൻ മകനോട് ശ്രദ്ധിക്കാൻ തുടങ്ങി, ക്ലാസ്സൊക്കെ കൊടുക്കാൻ തുടങ്ങി. ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നതാണ് നമ്മുടെ ഏഷ്യാനെറ്റിലെ മൈലാഞ്ചി അല്ലെ, ആദ്യത്തെ ഒരു നമ്മുടെ ഒരു മാപ്പ് പറഞ്ഞൊരു ഷോ ആയിരുന്നു, റിയാലിറ്റി ഷോ. അതിനെ കുറിച്ചിട്ട്, റിയാലിറ്റി ഷോയിൽ ഞാൻ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത് ഈ പറഞ്ഞ പോലെ ഏഷ്യാനെറ്റ് മൈലാഞ്ചിയിലാണ്. അതിന് മുന്നേ പട്രൂമാലിൻ്റെ റിയാലിറ്റി ഷോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ സമയത്തൊന്നും ഞാൻ മത്സരത്തിനായിട്ട് പങ്കെടുത്തിട്ടില്ല. അപ്പോൾ ഏഷ്യാനെറ്റിൽ അങ്ങനെ ഒരു ഇത് വന്നപ്പോൾ മത്സരിച്ചു, നല്ല നല്ല പാട്ടുകൾ അതിൽ പാടാൻ പറ്റി. നമുക്ക് എല്ലാവരുടെയും കാര്യങ്ങളും ഷെയർ ചെയ്യണം, വീണ്ടും വരാം. അപ്പം ഇവിടെ ഇനി അടുത്ത ആൾ ഭാര്യ എന്ന രീതിയിൽ നമുക്ക് ഈ രംഗത്ത് സജീവമാണ് അല്ലെ, മാപ്പിളപ്പാട്ട് രംഗത്ത്. അതിനെക്കുറിച്ച് ചെറുപ്പത്തിൽ പാടിയിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ ഫാമിലിയിൽ വന്നപ്പോഴായിരുന്നു, എങ്ങനെയായിരുന്നു? ചെറുതിലേ പാടുമായിരുന്നു, സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ, രണ്ടാം ക്ലാസ്സിനൊക്കെ ആ ഒരു ടൈമിൽ പാടുമായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ പാട്ടൊക്കെ പഠിപ്പിച്ചത് ഇത് പറഞ്ഞ പോലെ നമുക്ക് യൂട്യൂബ് അങ്ങനെ ഒന്നുമില്ല. ആ സമയത്ത് ഉമ്മയാണ് പാട്ടൊക്കെ പഠിപ്പിക്കുന്നത്. ഉമ്മ പാടുമോ? ഉമ്മ അത്യാവശ്യം പാടും. ഉമ്മര് ഉമ്മാന്റെ പേര് നഫീസ, നഫീസ മടിക്കുന്ന അങ്ങനെ അറിയപ്പെടുന്ന ഉമ്മ എഴുതുമായിരുന്നു. ആ സമയത്ത് ഉമ്മാന്റെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്, ചെറുതിൽ ചുഖം പാടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ എന്റെ ബ്രദർ പാടുന്നതാണ്. അപ്പൊ നമ്മൾ രണ്ടാളും ഒന്നിച്ചിട്ടാണ് പാടാനൊക്കെ പോകുന്നത് നോക്കുന്നതൊക്കെ. പിന്നെ സ്കൂളിൽ ഇതേ പറഞ്ഞ പോലെ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ സ്റ്റേറ്റ് ലെവലില് പ്ലസ് ടു ടൈമില് എല്ലാത്തിലും പങ്കെടുക്കുമായിരുന്നു. സ്കൂളിൽ എന്തൊക്കെ ഉണ്ടോ പാട്ടായിട്ടുള്ള എല്ലാ ബന്ധമുള്ള എല്ലാ ഐറ്റം എല്ലാത്തിലും പങ്കെടുക്കും. ക്ലാസിക്കല് കുറച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു, ശാസ്ത്രീയ സംഗീതം പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ വിപിൻ മാസ്റ്ററാണ് ഫസ്റ്റ് പഠിപ്പിക്കുന്നത്. അത് സ്കൂൾ ബേസിൽ തന്നെ അവരെന്നെ, പിന്നെ ഗവൺമെന്റ് സ്കൂളാണ് പഠിച്ചത്. അപ്പൊ അവിടെ നിന്ന് സ്കൂളിൽ നിന്ന് പാടുന്ന കുട്ടികൾക്ക് സ്കൂളിന്റെ ചെലവിൽ തന്നെ നമുക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പഠിച്ചതാണ്. നീലേശ്വരായിരുന്നു സാറ് ഫസ്റ്റ് പഠിപ്പിക്കുന്നത്, ക്ലാസിക്കലെ വിപിൻ മാസ്റ്ററാണ്. ഞാൻ ശരിക്കും ചെറുവത്തൂരാണ്, ചെറുവത്തൂര്. അപ്പോ പിന്നെ യൂത്ത് ഫെസ്റ്റിവലൊക്കെ പങ്കെടുത്തു, അവിടെ മാപ്പിളപ്പാട്ടിന് ഫസ്റ്റ് കിട്ടി. ഞാൻ വൊക്കേഷണലാണ് പഠിച്ചത് പ്ലസ് ടു. അപ്പോ ആ സമയത്ത് സ്റ്റേറ്റ് ലെവലില് രണ്ടു വർഷം മാപ്പിളപ്പാട്ടിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ആ ഒരു പാട്ട് കൂടി പ്രഷർ കൊടുക്കാതെ പോയാൽ അവർ ചോദിക്കും. ഉറ്റസാലി സ്വരു പട്ടം കൂടി ചുമരിട്ട് ചടി കടുപ്പത്തിലെ ഊറ്റമുറ്റ പുളി മാട്ടി വിട്ട് കടു ചാട്ടമുട്ട മുഷരത്തിലെ ചാട്ടമുട്ട മുഷരത്തിലെ ഉറ്റ വിട്ട് കൊടുത്തിട്ട് പറ്റി ഹജ കട്ടിലെ ചെടിയും മറ്റതായി ഒടുക്കിറും ഇടക്കിടൻ സിറും എടി കൂടി പണി മുറിയായതായി കൂടി പണി മുറിയായതായി. എനിക്ക് തോന്നുന്നു മാപ്പിളപ്പാട്ടിൽ മാത്രം ഒതുങ്ങിയിട്ടില്ല അല്ലെ, ലളിതഗാനം ഉൾപ്പെടെ അല്ലെ കൈ നോക്കിയിട്ടുണ്ട്. ഒരു ലളിതഗാനം കൂടി നമുക്ക്. ഏതോരാപ്പാടി പാടും ഈ പാട്ടിൻ്റെ രാഗഭാവങ്ങളെ നിങ്ങൾ പാടിയുണർത്തുമീ രാഗതലങ്ങളിൽ ആ രാമമുണരാറി വരുമോ. നല്ല പ്രണയിച്ച് വിവാഹം കഴിഞ്ഞവരാണ്, അതിനെ കുറിച്ച് കൂടി ഒന്ന് നമുക്ക് ഷെയർ ചെയ്താല്. രണ്ടുപേർക്കും പറയാനുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ നമ്മള് വളരെ ചെറുതിലുള്ള ഒരു പ്രണയമാണ്. ചെറുതില് കാണുന്നതാണ് ഞാൻ ഇഷ്ടം ഉണ്ടായിരുന്നു.
റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉണ്ട്. അപ്പൊ അവിടെ അവിടെ ഒരു പാരഡി പാടുന്ന ഒരു സിസ്റ്റം ഉണ്ട്, ഇങ്ങനെ കുട്ടികളുടെ പേര് വെച്ചിട്ട് ആശംസാ പാട്ടുകൾ. ആ സമയത്ത് ഞാൻ അവിടെ സ്കൂളിൽ പഠിക്കുന്ന അവിടെ തന്നെ വൈകുന്നേരം വന്നിട്ട് അവിടുന്ന് ഇവള് ചെറുപ്പത്തൂരാണ്. അപ്പൊ അങ്ങനെ ഇവർ ഇടക്കിടക്ക് വരും, ശനി ഞാൻ ഇവർ അവിടെ വരും, അവര് പ്രോഗ്രാമിനൊക്കെ വരും. അന്നേരം ഇവള് ചെറുതാണ്, അന്നേരം എത്രാം ക്ലാസ് പഠിക്കുന്നത്? ആ അപ്പം വളരെ ചെറുതാണ്. ആ സമയത്തേ ഉള്ളൊരു ആ ഒരു ഇഷ്ടം, ആ ഒരു ഇഷ്ടം ഇങ്ങനെ കൂടി. പിന്നെ എന്താ പറയാ, അതിനിടക്ക് ഇഷ്ടം പറയാൻ പറ്റില്ല, കുഞ്ഞില് ഓരോ നാളോടുള്ള ഇഷ്ടം നമുക്കത് എന്തിലെങ്കിലും ആയിരിക്കാം. അതൊരു സൗന്ദര്യം നമ്മളൊന്നുമല്ല, നമ്മൾക്കൊരു ഇഷ്ടം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ. അപ്പൊ എനിക്ക് അന്നേരം ഞാന് സ്കൂളിലൊക്കെ പഠിക്കുമ്പോ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞാനീ കൂടുതലും നമ്മൾ ഈ പ്രോഗ്രാം ഇങ്ങനൊക്കെ പോകുന്ന എന്റെ ബ്രദറും കൂടി ഉണ്ടാവും. എന്റെ ബ്രദറിന്റെ അടുത്ത് ഫ്രണ്ടാണ് ചുക. അപ്പോ നമ്മളെപ്പോഴും അവിടെ ഒന്നിച്ച് കളിക്കും, റെക്കോർഡിങ്ങിന് പാടാൻ മാത്രം പോവും, പിന്നെ നമ്മള് കളികളായി. അപ്പൊ ആ ഒരു കളിക്കൂട്ട് അങ്ങനെയായിരുന്നു ആദ്യം ഉണ്ടായത്. പിന്നെ അത് കുറച്ച് വലുതായപ്പോ പിന്നെ ഇഷ്ടമായി മാറി. പിന്നെ അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മള് ഒരുപാട് ബുദ്ധിമുട്ടുകള്. കാരണം കുടുംബത്തില് ആദ്യം സമ്മറൊന്നും ഉണ്ടായിട്ടില്ല, രണ്ടാളുണ്ടായിട്ടില്ല. ഒന്നാമത് എന്റെ വീട്ടെന്ന് പറയുന്നത് പാട്ടുകാരനാണ്, ഇവരെ വീട്ടുകാരൊന്നും പാട്ട് പാടുന്ന ഒരു കുട്ടിയെന്നുള്ളത്. കാരണം നമ്മളെ ചില ഒരു ആൾക്കാർക്ക് ഇങ്ങനെ പാട്ട് പാടുന്നതിനോട് ആദ്യമൊക്കെ, പക്ഷെ ഇപ്പഴല്ല, ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അപ്പോ ആ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും ചോദിക്കട്ടെ, ഇപ്പോഴാ അതൊക്കെ മാറി മറിഞ്ഞ് ഒന്നായില്ലേ കുടുംബങ്ങള്? രണ്ട് ഫാമിലിക്ക് ഒരു പ്രശ്നവുമില്ല. നമ്മളെ കല്യാണം തീരുമാനിച്ച മുതലേ അപ്പൊ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ തുടക്കത്തിൽ അത് വീട്ടുകാരല്ല, വീട്ടിലെന്ന് പറയുന്നില്ല, പുറത്തുള്ള ആൾക്കാരൊക്കെ പറഞ്ഞില്ല, അവരൊക്കെ വാക്കുകൾ കേട്ടിട്ടുള്ള ഒരു പ്രശ്നങ്ങളായിരുന്നു. ഇന്ന് അവർക്കൊക്കെ അഭിമാനത്തോടെ അതുപോലെ തന്നെ എനിക്ക് ഇൻഷുഗാന്റെ വീട്ടുകാരായാലും. കാരണം നമുക്ക് എപ്പോഴും നമ്മളെ ഹസ്ബൻഡിന്റെ വീട്ടിന്നായിരിക്കണം സപ്പോർട്ട് ഉണ്ടാവേണ്ടത്. നമ്മളെ വീട്ടിൽ എന്തായാലും ആ സപ്പോർട്ട് ഉണ്ടാവും. അപ്പോ എനിക്ക് എല്ലാവരായാലും, ഇവര് 9 മക്കളാണ്, പിന്നെ അപ്പൊ ഈ ഏട്ടന്മാരായാലും പിന്നെ പെങ്ങന്മാരായാലും ഒക്കെ ഒരുപാട് സപ്പോർട്ടാണ്. ഡ്രസ്സിന്റെ കാര്യമൊക്കെ അവർ ഇങ്ങോട്ട് ചൂസ് ചെയ്യാൻ പറയും, ഇന്നത് ഇട്ടൂടെ നമുക്ക് ചെയ്യും. ഒരുപാട് സപ്പോർട്ടാണ്. ഉമ്മയൊക്കെ നല്ല സപ്പോർട്ടാണ്. ഉമ്മ അത്യാവശ്യം പാടും, പഴയ പാട്ടുകളൊക്കെ പാടും, പാട്ട് മുമ്പ് പാടാറുണ്ട്. പഴയ കാലത്ത് അവരെ കല്യാണ വീട്ടിൽ അവരെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഇങ്ങനെ കൈമുട്ടിട്ട് സബീന പാട്ടൊക്കെ പാടലുണ്ടെന്ന്. അപ്പൊ നമുക്കിപ്പോ പാടിത്തരും ഈ സമയത്ത് പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓക്കെ, നമ്മുടെ ഇനി അടുത്ത് സിഫ്രാനിലേക്ക് വരാം. നമ്മുടെ ഒരു പരിധി വരെ ചിലപ്പോഴ് നിസാം ഖാനേക്കാളും കടത്തി വെട്ടിയിട്ട് അല്ല, എന്നോട് പോകുമ്പോ ചില സിഫ്രാന്റെ ഉപ്പയല്ലെന്ന് കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കും അനുഭവമുണ്ടായി. നമ്മുടെ ആംഗിൾ എത്തുക്കെ അടിച്ചു അവിടെ പോയി സംസാരിക്കുമ്പോൾ ഇതുപോലെ സിഫ്രാനെ കുറിച്ചിട്ടായിരുന്നു അവരുടെ മകനും ചർച്ച ചെയ്ത്. അപ്പൊ ഇവിടെ നമ്മുടെ സിഫ്രാൻ ആദ്യം നമ്മുടെ പൂമരം എന്ന പാട്ടിലേക്ക് കൂടി അല്ലേ, അതോ എനിക്ക് തോന്നുന്നു 4 വയസ്സ് പാടിയിട്ട് വളരെ ഇതായതാണ്. ആ ഒരു പാട്ട് പാടിക്കൊണ്ട് നമുക്കൊന്ന് വിശേഷങ്ങൾ പങ്കുവെക്കാം. ഞാനും എൻ്റെ ആളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. ഞാനും എൻ്റെ ആളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. കപ്പലിലാണ് ആ കുപ്പായക്കാരി പങ്കായം പൊക്കി ഞാനൊന്ന് നോക്കി. കപ്പലിലാണ് ആ കുപ്പായക്കാരി പങ്കായം പൊക്കി ഞാനൊന്ന് നോക്കി. ഞാനൊന്ന് നോക്കി അവൾ എന്നെയും നോക്കി. 40 പേരും
ശിഷ്യന്മാരും ഒന്നിച്ചു നോക്കി. ഞാനും ഞാനും എന്താളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. നമ്മുടെ സിഫ്രാനിയെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോഴും പാട്ടിൽ മാത്രം ഒതുങ്ങിയിട്ടില്ല, നമുക്ക് നമ്മുടെ ഇപ്പോഴും ഏറെ നമുക്ക് മുമ്പിൽ എടുത്തു വെക്കാവുന്ന രീതിയിൽ രണ്ട് സിനിമകളിൽ അല്ലേ നിറ സാന്നിധ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അതിലൊന്നായിരുന്നു നമ്മുടെ വിനിയൻ സംവിധാനം ചെയ്തിട്ടുള്ള മണിച്ചേട്ടൻ്റെ അല്ലേ, അതിനെ കുറിച്ചൊന്ന് അനുഭവങ്ങൾ. അതില് മണിച്ചേട്ടനും പ്രണയിച്ച ഒരു പെണ്ണിന്റെ മോനായിട്ടായിരുന്നു ഞാൻ. ആ സമയം ഹാഗ് ഒന്നും ഉണ്ടായിട്ടില്ല. അതിന്റെ ഒരു കഥ പറയാനുണ്ട്. അവന് ആ സമയത്ത് ഇങ്ങനെ ഹയർ കൂടുതൽ ഉണ്ടായിരുന്നു. അപ്പോ നമ്മള് ഈ അവസരം പെട്ടെന്നാണ് വരുന്നത്, എറണാകുളത്ത് പെട്ടെന്ന് ഇങ്ങനെ വേറൊരാള് മുഖേനാണ് വിളിച്ചത്. ഒരു നിസാർ വടകര എന്നുള്ളൊരു നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, അവരാണ് വിളിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനൊരു ഷൂട്ട് ഉണ്ട്, അപ്പൊ മോന് കൊണ്ടുപോകാൻ പറ്റുമെന്ന് വെച്ചു. ഇന്ന് വൈകുന്നേരം 7 മണിയാകുമ്പോ എറണാകുളത്ത് എത്തണം, അവരൊരു സാറിനെ ഒന്ന് കാണണമെന്നോ. അപ്പൊ ഒരുപാട് കുട്ടികൾ അവിടെ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഒരു 10 മണിക്കാണ് നമ്മളത് കിട്ടുന്നത്. അപ്പൊ അവിടെ നമ്മള് രണ്ടും കൽപ്പിച്ച് വണ്ടി എടുത്ത് വേറെ ഫ്രണ്ടിനെ കൂട്ടി പോയി. അങ്ങനെ നമ്മളൊരു ഫ്രണ്ടിനെ കൂട്ടി പോയതാണ്. അവിടെ എത്തിപ്പോയി. അപ്പം മൂപ്പർക്ക് ഓക്കെ ആയ അവിടെ നിന്ന് ഈ ഹെയർ ഒക്കെ കട്ട് ചെയ്യണം, ചെറിയ എന്നിട്ട് ആ പടത്തില് ഹെയർ ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലോണം കട്ട് ചെയ്തിട്ടില്ല, നമ്മളിവിടുന്ന് പോകുമ്പോ തന്നെ കുറച്ച് ബാലൻസ് ചെയ്ത് പറഞ്ഞാ കട്ട് ചെയ്യാന്ന് വെച്ചു. പിന്നെ അവിടെ എത്തിയപ്പോ പറഞ്ഞു നമുക്കത് മേക്കപ്പിലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാന്നൊക്കെ പറഞ്ഞു. അതാണ് 100 രൂപ എടുത്ത് പറഞ്ഞത്. ആ ലൊക്കേഷന്റെയും കാര്യങ്ങളും അനുഭവങ്ങളൊക്കെ വിനയൻ അങ്കിള് എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ കൊറേ ആൾക്കാർ ഞാൻ കണ്ടു, ധർമ്മജൻ അങ്കിൾ, പിഷാരടി ചേട്ടൻ, പിന്നെ കൊറേ ആൾക്കാരെ കണ്ടു. പിന്നെ അവ വിനയൻ അങ്കിൾ തന്നെ ഇടക്കിടക്ക് അങ്ങനെയല്ല ഇങ്ങനെ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അവിടുന്ന് എനിക്ക് കൊറേ ചോക്ലേറ്റ് തന്നിരുന്നു. ഇതൊക്കെയാണ് അനുഭവങ്ങൾ. പിന്നെ മറ്റൊരു പട അതുപോലെ തന്നെ അമ്പിളി അല്ലേ. അതെ അതെ. അപ്പൊ അതില് ലൊക്കേഷൻ ഒക്കെ നമ്മുടെ മണാലി ഉൾപ്പെടെ അല്ലേ, അതൊക്കെ ഓർമ്മയുണ്ടോ? ആ കാര്യങ്ങളെ കുറിച്ചിട്ടൊരു പടുത്തായിരുന്നു അല്ലേ, കുറച്ച് ഇപ്പൊ ലാസ്റ്റ് ചെയ്ത പടായിരുന്നു. അതില് സൗബിനിക്കാണ് കണ്ടിന്, നവീൻകാണ് കണ്ടു. ഷൂട്ട് മണാലിയിലാണ് ഉണ്ടായത്, അതിന്റെ ഡയറക്ടർ ജോൺ പോൾ ജോർജ് ആണ്. മണാലി എങ്ങനെയാന്ന് പറഞ്ഞു കൊടുക്കണം. സിബ്രാൻ ഇവിടെ ഇപ്പോഴ് പാടുകയും ചെയ്തു, പാടിയിട്ടും പ്രഷർ സ്വീകരിച്ചു, അഭിനയിച്ചിട്ടും സ്വീകരിച്ചു. ഇതില് മോന് ഏതാണ് ഏറെ ഇഷ്ടം? എനിക്ക് രണ്ടും ഇഷ്ടമാണ്. ഇനിയിപ്പോ ചോദിക്കാതെ പോകുന്ന കേൾക്കത്തില്ല. ഈ ഹെയർ സ്റ്റൈലിന്റെ എന്താണ് അതിന്റെ ഒരു പുറകിൽ എനിക്ക് നിറയെ ഇഷ്ടം? ഒന്നുമില്ല, എനിക്ക് ചെറുപ്പത്തില് ഒന്ന് പിന്നെ എല്ലാരും പറയും കട്ട് ചെയ്യരുത് എന്ന് പറയും. ചില സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കട്ട് ചെയ്യുന്നു പറയും, വലിയ മുടി എന്നൊക്കെ പറയും. ചില കൂടുതൽ ആൾക്കാരും പറയല്ലേ അവനിക്ക് ഭംഗിയാണ് ആ ഒരു മുടി എന്ന് പറയും. പക്ഷെ പാടുന്നതിന് മുന്നേ അവന് മുടി, നമ്മൾക്ക് ആ മുടിന്റെ ഒരു ഭംഗി കൊണ്ട് നമ്മൾ വളർത്തിയതാ, പാടുന്നത് കൊണ്ട് വളർത്തിയതല്ല. പിന്നെ അത് പിന്നെ അത് കണ്ടിട്ട് അങ്ങനെ വന്നു. ഇനി നമുക്ക് നൂറിലേക്ക് വരാം. നൂറി അല്ലേ, ഓക്കേ. നൂറി നിസ നമ്മുടെ മോളും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഉപകാരം അല്ലേ അല്ലേ, അതിലെ കൂടി പ്രേക്ഷകർ സ്വീകരിച്ചു കഴിഞ്ഞു. ആ പാട്ട് രണ്ടുപേരും മോളാവോ? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ, അപകാരം പകരുന്ന നാവെന്തിനാ, അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ, നമ്മുടെ കൽബെന്തിനാ. ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ, അപരാധം പറയുന്ന നാവെന്തിനാ, അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ, നമ്മുടെ കൽബെന്തിനാ.
കാര്യങ്ങളും ഇപ്പോൾ അതിന് നമുക്കുള്ള ഒരുപാട് അവസരങ്ങളും താങ്കൾക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിൽ അതുണ്ടായിട്ടില്ല. അപ്പോൾ അതിനൊന്ന് ചുരുക്കി പറഞ്ഞാൽ ആ സമയത്ത് അവസരങ്ങൾ ഇല്ല എന്നല്ല, അവസരങ്ങൾ ഉണ്ട്, പക്ഷെ ഇന്നത്തെ ഒരു ഇത് ഉണ്ടാവില്ല. കാരണം ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു പാട്ട് ഇപ്പൊ പാടിക്കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ സെക്കൻഡുകൾ കൊണ്ട് ലോകം മുഴുവൻ കാണുകയാണ്. അന്ന് എന്ന് പറഞ്ഞാല് പാട്ട് പാടി സ്റ്റുഡിയോയിൽ പോയി പാടി ഒറ്റ ടൈക്കിൽ പാടണം, ഒറ്റ ടൈക്കിൽ ഒരു ഒരു അക്ഷരം തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റിലേ പാടണം, ഫസ്റ്റിലേ പാടണം. പിന്നെ ഇപ്പോഴത്തെ പോലെ ഒരു ഡിജിറ്റലായിട്ടൊന്നും മിക്സിങ് കാര്യങ്ങള് ആ സ്പോട്ടിൽ തന്നെ പാടുകയാണ്. പാടിയിട്ട് നമ്മൾ കറക്റ്റ് എന്ത് പിച്ച് ഇതെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാലും ആ സ്പോട്ടിൽ തന്നെ വീണ്ടും ഫസ്റ്റ് മുതലേ പാടുക. അങ്ങനെയൊക്കെ ആയിരുന്നു ആ സമയത്ത്. പിന്നത് ചെയ്ത് മാസ്റ്ററിങ് ആയി, പിന്നത് ഓഡിയോ ഇറങ്ങാൻ ഒരുപാട് കാലങ്ങളെടുക്കും. പക്ഷെ ഇന്നെന്ന് പറയുമ്പോൾ ഇന്നിപ്പം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്ന് ഇന്ന് തന്നെ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ കൂടുതൽ ആ സമയത്ത് ഞാൻ പറയാം, എൻ്റെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇക്കാമത്ത് എന്ന് പറഞ്ഞ വർക്കിറങ്ങി, ആ വർക്ക് ഇറങ്ങിയിട്ട് അതിന്റെ കാസറ്റിന്റെ പുറത്ത് പോലും നമ്മുടെ ഫോട്ടോ ഇല്ല, ഒരു ഫോട്ടോ പോലും. മാസ്റ്റർ നിസാംന്ന്, മാസ്റ്റർ ആലാപനം മാസ്റ്റർ നിസാംന്ന് മാത്രം. അപ്പൊ അതിന്റെ പുറത്തൊരു ആ വർക്ക് ഇറക്കിയ കമ്പനിയുടെ അവരെ മക്കളാരോ ഫോട്ടോ ഇങ്ങനെ കൈപിടിച്ചിട്ടുള്ള ഒരു ഫോട്ടോ വെച്ചിട്ട്. അപ്പൊ പല വിചാരം എന്ന് വെച്ചാൽ ആ കുട്ടിയാണ് അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഒരുപാട് ഡിഫറെന്റ് അന്നും ഇന്നുമായിട്ടുണ്ട്. ഒന്ന് വീണ്ടും നമുക്കൊന്ന് കുറച്ച് നമ്മുടെ ഈ മാപ്പിളപ്പാടിന്റെ ഒരു കാര്യങ്ങളിലേക്ക് കിടക്കുകയാണെങ്കിൽ, നമുക്കറിയാം എഞ്ചോടി മ്യൂസിക് ഉൾപ്പെടെയുള്ളവരും ഇതിനു വേണ്ടി ജീവിതം മാറ്റി വെച്ചത്. അപ്പൊ അന്ന് ഈ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ചതുപോലെ ആ കാലഘട്ടങ്ങളിൽ വീടുകളിൽ അല്ലെ കല്യാണ ദിവസങ്ങളൊക്കെ പാടുകയായിരുന്നു ഒരു രീതി. ഇന്നത് മാറിയിട്ടുണ്ട്, ഇന്നിപ്പോ ഒരുപാട് വേദികളിലേക്കൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു മാറ്റം ഏകദേശം അടുത്തറിഞ്ഞ ഒരാളാണ് ഒന്ന് അങ്ങനെ അതിനെ കുറിച്ച് വിലയിരുത്തുമ്പോൾ. ഞാനൊക്കെ വന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ മൂസക്ക പീർക്ക അവരൊക്കെ അവരെന്ന് പറഞ്ഞാൽ അവർ ആ ഒരു ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മളൊക്കെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട് അവരൊക്കെ ഒരു വേദിയിൽ എങ്ങനെ പാടാൻ പറ്റും, കല്യാണ വേദിയിലൊക്കെ പാടാൻ പറ്റും. അങ്ങനെ ആ ഒരു എന്താ പറയുക ആ സമയത്ത് വർക്കുകളിറങ്ങി. പിന്നെ നേരത്തെ ഞാൻ പറയാൻ വിട്ടുപോയത് എന്നെ ഈ ഒരു രംഗത്തേക്ക് ഫസ്റ്റ് മാപ്പിളപ്പാട്ട് ഒരു വർക്ക് ചെയ്തിട്ടുള്ളത് ഹാരിസ് തളിപ്പറമ്പാണ്. എൻ്റെ ആദ്യം എന്നെ ഒരു ഇതിലേക്ക് എത്തിച്ചത് ഹാരിസ് തളിപ്പറമ്പാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടാണ് ഞാൻ ആദ്യമായിട്ട് പാടിയത്, ഫിർദൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ആൽബം. ഓഡിയോ ആണ് മണിമുത്ത് ബേബിക്ക് കാനോത്ത് എന്നുള്ള പാട്ട്. അതുപോലെ അഫ്ലൽ റസൂലി എന്ന് പറഞ്ഞ ഒരു അറബി ഗാനം, അത് ഞാൻ പാടിയിട്ടുള്ളതാണ്. ആ പാട്ട് പിന്നീട് ഒരുപാട് കുട്ടികൾ ഈ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ മത്സരിക്കുന്ന യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ മത്സരിക്കുന്ന പാട്ടാണ് അഫ്ലലുറസൂലി നബി ത്വാഹ മുബാറക്. അഫ്ലലു റസൂലി നബി ത്വാഹ മുബാറക്. മുജ്തബ മുർത്തല യാ ഹബീബു യാ മുബാറക്. മുജ്തബ മുർത്തല യാ ഹബീബു യാ മുബാറക്. റബ്ബി സ്വല്ലി അല നബി ത്വാഹ മുബാറക്. റബ്ബി സ്വല്ലി അല നബി ത്വാഹ മുബാറക്. ഞാൻ പറഞ്ഞു വന്നത് മുമ്പത്തെ ഞാനൊക്കെ പാടിയിരുന്ന സമയത്തുള്ള കല്യാണ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൽ എന്താ പറയുക ഫുൾ കല്യാണത്തിൻ്റെ പ്രോഗ്രാമുകളായിരിക്കും. ഈ കല്യാണ വീടുകളിൽ തലേന്ന് മൈലാഞ്ചി രാത്രിയിലൊക്കെ കല്യാണ പാട്ടുകൾ അവരുടെ പേര് വെച്ചിട്ടൊക്കെ പാടുന്ന ഇതൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ളൊരു ഇതാണ് കൂടുതൽ. അതുപോലെ കൈമുട്ടിപ്പാട്ട്, കൈമുട്ടിപ്പാട്ടൊക്കെ അന്നേ ആ സമയത്ത് ഉള്ളതാണ്. പക്ഷെ ഇപ്പോൾ ഒരു കുറച്ചും കൂടി ട്രെൻഡായിട്ട് വീണ്ടും അത് വന്നിട്ടുണ്ട്. അപ്പോൾ മൂസക്കാൻ്റെയും പീർക്കാൻ്റെയൊക്കെ കൂട്ടത്തിൽ ഒരുപാട് വേദികൾ അങ്ങനെ പങ്കെടുക്കുക, അങ്ങനത്തെ ഒരു പഴയ കാലഘട്ടത്തിലുള്ള ഒരു കല്യാണ പരിപാടികളിലൊക്കെ അവരുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിനെ മറിച്ച് ഇന്ന് അതൊക്കെ മാറി, ഇന്നൊരുപാട് വ്യത്യസ്തമായ രീതിയിൽ ഇപ്പോൾ കല്യാണ പ്രോഗ്രാമിനൊക്കെ ആ ഒരു രീതിയിലല്ല പ്രോഗ്രാം, പഴയ ഒരു സ്റ്റൈലല്ല. ഒരു വലിയ മുമ്പെന്ന് പറഞ്ഞാൽ ഒരു കീബോർഡ് ഉണ്ടാവും, ഒരു തബല കൂടിയ ഒരു കമ്പോസർ, ആ ഒരു മൂന്ന് പീസാണ്. പക്ഷെ ഇന്ന് സ്റ്റേജ് നിറച്ചും ഇൻസ്ട്രുമെന്റ് ആണ്. അങ്ങനത്തെ ഒരു നമുക്ക് നമ്മുടെ ഒരുപാട് നിങ്ങളുടെ ഈ വർക്കുകളിൽ തന്നെ നമ്മുടെ ഈ നമ്മുടെ തൻസീർ കൂത്ത് പറമ്പിന്റെയും ചാൾ ബോയ്സിന്റെ ഒക്കെ വർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു താങ്കളുടെ ഒരു അനുഭവം തീർച്ചയായിട്ടും അതെന്തായാലും പറയണം. കാരണം എന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മുടെ താജുദ്ദീൻ വടകര, താജുക്ക, അതുപോലെ കൊല്ലം ഷാഫി അവരൊക്കെ ഈ ആൽബം മേഖലയിൽ ഇങ്ങനെ അഭിനയിച്ച് തകർത്താടുന്ന ഒരു സമയം.
ആ സമയത്ത് ഞങ്ങളൊക്കെ ഇങ്ങനെ പാടുക, അത് മറ്റുള്ള ആരെങ്കിലും അഭിനയിക്കുക, നമ്മൾ വിഷ്വൽ അതിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പാടിയ പാട്ടുകളൊന്നും ചില ആൾക്കാർക്ക് ഞാൻ പാടിയതാണോ ഒന്നും അറിയില്ല. അങ്ങനെയുള്ള സമയത്ത് ആ സമയത്ത് ഇറങ്ങിയ പാട്ടാണ് എൻ്റെ അറിഞ്ഞിരുന്നില്ല ഞാൻ ഇങ്ങനെ ഒരു സ്നേഹം എന്നുള്ള. ക്യാമ്പസിലൊക്കെ ഒരുപാട് നല്ല ഹിറ്റായിട്ടുള്ളൊരു പാട്ടാണ്. പക്ഷെ ആ ഒരു പാട്ട് ഞാനാ പാടി എന്നുള്ളത് ആർക്കും അറിയില്ല. കാരണം ഞാനതിന് മീഡിയയിൽ വന്നിട്ടില്ല, ആൽബം ഇതിൽ വേറെ ആളാണ് വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് എന്നെ ഫസ്റ്റ് ഒരു ആൽബം വിഷ്വൽ മീഡിയയിലേക്ക് ഫസ്റ്റ് കൊണ്ടുവന്ന നമ്മുടെ പ്രിയ എൻ്റെ അനുജൻ്റെ സ്ഥാനത്താണ് ഞാൻ കാണുന്നത്. തൻസീറാണ്, തൻസീർ കൂത്തുപറമ്പ്, താൽബോയ്സിൻ്റെ അതിലാണ് ഫസ്റ്റ് കുഞ്ഞുപെങ്ങളുടെ കല്യാണം എന്ന് പറഞ്ഞ ആൽബത്തിൽ ഫസ്റ്റായിട്ട് വരുന്നത്. ആ ഒരു തുടക്കം എന്തായാലും നല്ലൊരു തുടക്കമാണ്. അതിനുശേഷം ഒരുപാട് പിന്നെ അങ്ങോട്ട് ആൽബം മേഖലയിലൊക്കെ ഒരു നിര സാന്നിധ്യമാകാൻ പറ്റി. കുഞ്ഞുപെങ്ങളെ കല്യാണത്തിൽ ഉള്ളത് ഞാനും അതുപോലെ താജുക്ക, അതുപോലെ അത്തുക്ക, അതുപോലെ തൻസീർ, അങ്ങനെയുള്ളൊരു നാല് ബ്രദർ അങ്ങനെയുള്ളൊരു ഇതാണ്. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പ്രണയ ഗാനങ്ങൾ ഇറങ്ങുന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു ട്രെൻഡിലേക്ക് സാധനം വരുന്നത്. കുഞ്ഞുപെങ്ങളെ കല്യാണം ഒരു കുടുംബത്തിലുള്ള ഒരു സംഭവം, ഒരു പെങ്ങള് അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിലൊരു സാധനം വരുന്നത്, അതങ്ങോട്ട് എന്താ പറയുക ഇറങ്ങിയ മുതൽ ആ തുടക്കം തന്നെ ഭയങ്കര ഹിറ്റായി. പിന്നെ അത് എല്ലാ വർഷവും ഇറങ്ങാൻ തുടങ്ങി. കുഞ്ഞുപെങ്ങളെ കല്യാണം, പിന്നെ ഫോർ ബ്രദേഴ്സ്, പിന്നെ ഇക്കാക്കാന്റെ കല്യാണം, സ്നേഹ വീട്ടിലെ കല്യാണം, പിന്നെ ചെക്കനും പെണ്ണിന് കല്യാണം. പിന്നെ അതിൽ എനിക്കൊരു ഭാഗ്യം ലഭിച്ചത് സ്നേഹ വീട്ടിലെ കല്യാണം, അതില് നമ്മൾ തന്നെയാണ് അഭിനയിക്കുന്നത്. ചെക്കനും പെണ്ണും. അപ്പൊ ആ ഒരു ഇത് നമ്മുടെ കല്യാണം വീണ്ടും ഇവർക്ക് ഇവർക്ക് കാണാൻ പറ്റി. ആ ഒരു ഇതൊക്കെ നമ്മളൊരു മണവാളിലും മണവാട്ടിയായിട്ടുള്ള ഒരു സംഭവം കാണാൻ പറ്റി. അതൊക്കെ ഒരു പ്രത്യേകതയാണ്. പിന്നെ അത് ജനം ഏറ്റെടുത്തൊരു ജനം ഏറ്റെടുത്തൊരു വർക്കാണ് അവർ. കുഞ്ഞുമകളെ കല്യാണം എല്ലാം എല്ലാ വർഷവും ഇറങ്ങുന്നത് അഞ്ച് വർക്ക് അഞ്ച് ഭാഗമായിട്ട് ഇറങ്ങി. ഇപ്പം കൊറോണൻ്റെ ഇതാണ് നമ്മൾ ഈ വർഷം കഴിഞ്ഞ വർഷം ഇറക്കിയിട്ടില്ല. അതിനിപ്പോ നമ്മളോട് ഇങ്ങനെ റിക്വസ്റ്റ് ചോദിക്കുകയാണ് എപ്പോഴാണ് ഇറങ്ങുക, നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ആ ഒരു വർക്ക് അടുത്ത് തന്നെ ഉണ്ടാവും. നല്ല സൂപ്പർ ആയിട്ട് നമ്മളെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ടീം വർക്ക് എന്തായാലും അടുത്ത് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. ഒപ്പം നമുക്കറിയാം പലപ്പോഴായിട്ട് നമ്മുടെ ഈ താങ്കള് ഒരുപാട് വിദേശ ഷോകൾ അല്ലെ നമ്മുടെ ഗൾഫിലൊക്കെ ഒരുപാട് ഷോകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒറ്റക്കുമല്ല നിങ്ങൾ ഫാമിലി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിനെ കുറിച്ചിട്ട് ഗൾഫ് ഷോ എന്ന് പറഞ്ഞാൽ പ്രവാസികളാണ് നമ്മുടെ ഈ ഒരു മാപ്പിളപ്പാട്ട്. മാപ്പിളപ്പാട്ട് എന്നല്ല, എല്ലാം കലാപരമായിട്ടുള്ള എല്ലാത്തിനും കൂടുതൽ സപ്പോർട്ട് തരുന്നത് നമ്മുടെ ഗൾഫ് പ്രവാസികളാണ്. അപ്പോ ഈ പെരുന്നാളിനും നമ്മളിവിടെ ഉണ്ടാവാറില്ല. ഇപ്പൊ ഈ കൊറോണ ആയത് മുതലാണ് നാട്ടില് പെരുന്നാളിന്റെ. അതെ അതെ അതെ, നോമ്പിന്റെ ഒരു രണ്ട് ദിവസം മുമ്പ് നമ്മൾ പോകും. നോമ്പിന്റെ രണ്ട് നോമ്പ് നമ്മൾ അവിടെ ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ അവിടെ പെരുന്നാളിന്റെ പെരുന്നാളിന്റെ അതുപോലെ ഒന്നാം പെരുന്നാള്, രണ്ടാം പെരുന്നാള്, മൂന്നാം പെരുന്നാള്, അങ്ങനെ അവിടെ അവിടെ കുറെ ഉണ്ട്. ഇവിടെ നമ്മളിപ്പോ നാട്ടിൽ ഒരു പെരുന്നാള് ഒരു ആഘോഷം തീർന്നു. അവിടെ എന്ന് വെച്ചാൽ ഒന്നാം പെരുന്നാള്, രണ്ടാം പെരുന്നാള്, മൂന്നാം പെരുന്നാള്, നാലാം പെരുന്നാള് എന്നിട്ട് അങ്ങനെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ അവിടുന്ന് നമ്മുടെ ദുബായ്, അബുദാബി, അൽഐൻ അങ്ങനൊക്കെ പ്രോഗ്രാം എല്ലാ സ്ഥലത്തും ചെയ്തിട്ടുണ്ട്. കുവൈത്ത്, അതുപോലെ ദമാം, മസ്കറ്റ്, സൗദി, എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്. അതിപ്പം ഈ ഒരു കല കൊണ്ട് കിട്ടിയിട്ടുള്ള ഒരു ഭാഗ്യമാണ്. നമ്മൾ കാണാൻ പറ്റാത്ത പല സ്ഥലങ്ങൾ കണ്ടു. പിന്നെ അതുപോലെ സൗദി ഉംറ ചെയ്യാൻ പറ്റി. ആ ഒരു അങ്ങനെയൊക്കെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പ്രവാസികൾ നല്ല സപ്പോർട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ നമ്മുടെ ഈ ഫാമിലി ആയിട്ട് പാടാൻ പറ്റിയില്ലേ, അതിലൊരു സന്തോഷം എങ്ങനെ പങ്കുവെക്കുന്നത്? കാരണം സാധാരണ നമുക്കറിയാം നിങ്ങളെ കുറിച്ചിട്ട് ഈ കുടുംബത്തെ കുറിച്ചുള്ള ഒരു പ്രത്യേകത, നമ്മൾ പലപ്പോഴും ഒരു തമാശ പറയും പോലെ ഒന്നെടുത്താൽ ഒന്ന് എത്ര എന്ന് പറയും പോലെ നമ്മളിതിൽ എല്ലാവരും നിങ്ങൾ നമ്മുടെ പ്രേക്ഷകരുടെ അവരുടെ കുടുംബത്തിലെ അംഗങ്ങളായിട്ട് മാറിയിട്ടുണ്ട് എല്ലാവരും. അതെ, അതിനെ കുറിച്ച് അതൊരു പ്രത്യേകതയാണ്, ആർക്കും ലഭിക്കാത്ത. സാധാരണ കുടുംബത്തിൽ ഒരാൾ പാടും, എല്ലാം അഭിനയിക്കും, ഏതെങ്കിലും ഒന്നിലെ, ഇതല്ല. നിങ്ങൾ എല്ലാവരും സാന്നിധ്യം അറിയിച്ചത് ആ സന്തോഷം എങ്ങനെ താങ്കൾ പങ്കുവെക്കുന്നു? എങ്ങനെന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യം ഞാൻ ശരിക്കും ഫീൽഡിൽ വരുമെന്ന് വിചാരിച്ചിട്ടൊന്നല്ല. കല്യാണം കഴിഞ്ഞപ്പോ വിചാരിച്ചു പാട്ടുകാരനായതുകൊണ്ട് ഇനി പാട്ട് പാടിപ്പിക്കൂല എന്നുള്ളതായിരുന്നു ധാരണ. പക്ഷേ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് കല്യാണം കഴിഞ്ഞ പാടെ വീട്ടിൽ ഇവരെ വീട്ടിൽ പോയപ്പോ ഉപ്പയുണ്ട്. അപ്പൊ ഉപ്പയാണ് പാട്ട് ആദ്യം പാടിപ്പിച്ചിട്ട് പറയുന്നത്, ഇവള് പാടിപ്പിച്ചൂടെന്ന് ഉപ്പയാണ് ചോദിക്കുന്നത്. അത് വലിയൊരു കാര്യമാണ്. അത് എനിക്ക് എന്തായാലും എടുത്തു പറയാനുള്ള ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടൂല. പക്ഷെ ഉപ്പ മരിച്ചു, രണ്ടു വർഷമായി ഇപ്പൊ മരിച്ചിട്ട്. പക്ഷെ ഉപ്പ ഭയങ്കര സപ്പോർട്ടാണ്. മോൻ പാടുന്നതിലായാലും ഉപ്പ ഭയങ്കര ആസ്വാദകനാണ്. എന്റെ ഉപ്പയായാലും അതുപോലെ തന്നെയാണ്.
അപ്പോ ആ ഒരു കാര്യം കൊണ്ടാണ് ഇവിടം വരെ എത്തിയത്. അവര് സപ്പോർട്ട് ഇല്ലെങ്കിൽ ഞാൻ അത് അവിടെ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും. കാരണം നമ്മൾക്ക് എപ്പോഴും നമ്മളെ ഹസ്ബൻഡ് വീട്ടുകാരാണ് വലിയ പ്രാധാന്യമുള്ളത്. അപ്പം അവരെല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിന്നെ ഞാൻ വന്നു പിന്നെയാണ് മോൻ പാടുന്നത്. പിന്നെ ഇവൻ പാടുമ്പോ നമ്മൾ വിചാരിച്ചൊന്നുമില്ല ഇവൻ ഇങ്ങനെ വലുതായി പാടും, ഇങ്ങനെ ആൾക്കാരൊക്കെ അറിയും. അപ്പൊ മോൻ വന്ന് പാടി. പിന്നെയാണ് ഈ മോളും അവൾ പാടുന്നെങ്കിൽ പാടട്ടെ, അല്ലാണ്ട് നമ്മളെ നിർബന്ധത്തിൽ പാടിപ്പിക്കാൻ പറ്റുന്നതല്ല. ഏട്ടന്മാരൊക്കെ നല്ല സപ്പോർട്ടാണ്. നമ്മളിപ്പോ യൂട്യൂബിൽ എന്താ പറയാൻ കഴിഞ്ഞാൽ തന്നെ എന്റെ മൂത്ത ഏട്ടനൊക്കെ മെസ്സേജില് ഓരോ ഉപദേശങ്ങള് തരും. അതിലേക്ക് വരാം, അതിലേക്ക് വരാം. ഇതുപോലെ നിങ്ങളുടെ ഒരു കുടുംബത്തിനെ കുറിച്ചുള്ള ഒരു ചർച്ച ചെയ്യുമ്പോ തന്നെ നമുക്ക് മറ്റൊരു നിങ്ങളുടെ യൂട്യൂബ് അല്ലേ, നമുക്ക് അതില് നിങ്ങളുടെ രണ്ട് ഒന്ന് രണ്ട് ചാനൽ രണ്ടും സ്വീകരിച്ചു കഴിഞ്ഞു പ്രേക്ഷകര്. അപ്പൊ അതില് നിങ്ങളുടെ കുടുംബത്തിലെ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടുണ്ട്. അതിലെ കൂടി ഒന്ന്, നമ്മളിപ്പോ ചാനൽ ഉള്ളത് ഒന്ന് നമ്മുടെ മോന്റെ പേരിലുള്ള സിഫ്രാൻ നിസാം എന്നുള്ള ചാനലാണ്. അത് നിങ്ങൾ എന്താ പറയാ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അതുപോലെ തന്നെ അതിനുശേഷം ഇപ്പൊ അടുത്ത് തുടങ്ങിയ ഒരു ചാനൽ ഉണ്ട് നമ്മുടെ. അത് നമ്മള് തുടങ്ങാൻ വിചാരിച്ചല്ല, നമ്മുടെ പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം തുടങ്ങിയതാണ്. കാരണം നമ്മൾക്ക് ഒരുപാട് പേഴ്സണലായിട്ട് മെസ്സേജ് വരുന്നുണ്ട് നിങ്ങളുടെ വിശേഷങ്ങളും അതുപോലെ എന്തെങ്കിലും അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഞങ്ങൾ അറിയിക്കാൻ വേണ്ടിട്ട് ഒരു ചാനൽ തുടങ്ങിക്കൂടെ എന്നുള്ളത്. അങ്ങനെ നമ്മളൊരു ബ്ലോഗ് എന്നുള്ള രീതിയിൽ ഒരു സിഫ്നൂർ എന്ന് പറഞ്ഞൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൽ നമ്മുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അതിപ്പോൾ നല്ല സബ്സ്ക്രൈബാണ്, നല്ല വ്യൂവേഴ്സ് ഉണ്ട്. അപ്പൊ അത് പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം തുടങ്ങിയ ചാനലാണ്. ഓക്കെ, സിഫ്രാനോട് നമ്മുടെ എന്തായാലും നമുക്കറിയാം, അച്ഛൻ ഗംഭീരായിട്ട് പാടും, അമ്മ പാടും അല്ലേ, അനിയത്തിയൊക്കെ പാടും, എല്ലാവരും അതിലാണ്. ഒപ്പം താങ്കൾ സിനിമയിലൊക്കെ സാന്നിധ്യമായിട്ടുണ്ട്. ശ്രീപുരു സ്കൂളിൽ എങ്ങനെയാണ് ഒരു സ്റ്റാർ ആയിട്ട് നടക്കുന്നത്? എന്തൊക്കെയാണ് അവിടുത്തെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കാനുള്ളത്? അവിടുത്തെ എൻ്റെ ടീച്ചേഴ്സ്, ഫാദർ, എൻ്റെ ഫ്രണ്ട്സ്, ഫാദേഴ്സും ടീച്ചേഴ്സെല്ലാം എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ എൻ്റെ ചില സമയത്തൊക്കെ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് കുറെ ഗിഫ്റ്റ്സ് എല്ലാം തരുന്നുണ്ട്, സ്കെയില്, പെൻസിൽ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിശേഷങ്ങൾ പങ്കുവെക്കൂ. സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്കൂളില് എന്റെ സിസ്റ്റർ, ഫാദർ എല്ലാവർക്കും പിന്നെ ചോക്ലേറ്റ്, പിന്നെ ഗിഫ്റ്റ്, എന്റെ ഫ്രണ്ട്സ് ഫുള്ള് എപ്പോഴും ഞാനല്ലേ അത്, ഞാൻ കള്ളത്തം ചെയ്തിട്ട് ഫുള്ള് കണ്ടുപിടിക്കോ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അന്ന് LKG ഉണ്ടാവുമ്പോ എപ്പോഴും സ്കൂളിൽ പോകുമ്പോ എന്തെങ്കിലും ബാഗിൽ വെച്ചിട്ട് ഞാൻ ഒന്നാമത് ആള് ചെറുതാ നമ്മള് കാണില്ല, അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങള്. നമ്മുടെ നിങ്ങളുടെ ഒരുപാട് വർക്കുകളില് ഉപകാരം ഒരു പ്രത്യേകതയുള്ളതാണ് അല്ലേ, ഒരുപാട് പറയാനുണ്ട്. അപ്പൊ അതില് മോള് വളരെ ആക്റ്റീവായിട്ട് ചെയ്തു. അപ്പൊ അതിനെ കുറിച്ചുള്ളൊരു ഉപകാരം നമ്മൾ എന്താ പറയാ പ്രതീക്ഷിക്കാതെ ഒരു നമുക്കൊരു ഉപകാരമായിട്ടുള്ള രാഗിട്ടൂല അത് അല്ല, അത് അവളോട് അതില് കമന്റിൽ പറയുന്നുണ്ട് ഉപകാരം എന്ന് പറയുന്നത്. അപ്പൊ അത് ആൾക്കാരിങ്ങനെ വിളിച്ചു പറയും, അത് കേൾക്കാൻ ഭയങ്കര ക്യൂട്ടാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചു പറയും. അപ്പൊ ഉപകാരത്തിലേക്ക് വരാം. അപ്പോ ഈ ലോക്ക്ഡൌൺ ഒക്കെ നല്ല മുറുകി നിൽക്കുന്ന സമയത്ത് അങ്ങനെ നമ്മള് ഇതൊരു പഴയ പാട്ടാണ്, ഒരു സൂഫി സോങ് ആണിത്. മർഹൂം എംപിച്ചി താനൂർ എംപിച്ചി കോയ എന്ന് പറഞ്ഞ മൂപ്പർ എഴുതിയിട്ടുള്ള, അദ്ദേഹം എഴുതിയിട്ടുള്ള, അദ്ദേഹം തന്നെ പാടിയിട്ടുള്ള പാട്ടാണ്. അപ്പൊ ജനങ്ങളിലേക്ക് അങ്ങനെ എത്തിയിട്ടില്ല. ആ രീതിയിൽ ഇങ്ങനെ വന്നപ്പോൾ നമ്മളത് ജസ്റ്റ് ഇങ്ങനെ ഫേസ്ബുക്കിൽ ഒരു സാധനം കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചത് ഓർക്കസ്ട്രയൊക്കെ ചെയ്ത് പുതിയ മ്യൂസിക്കിൽ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ള രീതിയിൽ ഞാൻ ആദ്യം ഓർക്കസ്ട്ര ചെയ്തു. ഓർക്കസ്ട്ര നമ്മൾ പാടി, അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ വിഷ്വലും പ്ലാൻ ചെയ്തു. നല്ല ലോക്ക്ഡൌൺ ടൈമിലാണ് ചെയ്തത്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സ്ഥലമുണ്ട്, ഒരു ചെമ്മീൻകണ്ടി എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ നിന്നാണ് വിഷ്വൽ ചെയ്തത്. അപ്പൊ അങ്ങനെ അന്ന് ചെയ്ത് പിറ്റേ നമ്മളതിന് പബ്ലിസിറ്റി. അപ്പൊ അതിന്റെ പിറ്റേന്ന് തന്നെ നമ്മളത് അപ്ലോഡ് ചെയ്തു, കൂടുതൽ പബ്ലിസിറ്റി ഒന്നും കൊടുത്തിട്ടില്ല. അങ്ങനെ അപ്ലോഡ് ചെയ്തു. അന്ന് രാത്രി തന്നെ സാധനം കണ്ട്
നമ്മള് വെറുതെ അതുപോലെ തന്നെ ആ സമയത്ത് പിന്നെ നമ്മള് ജസ്റ്റ് ഞാൻ എന്റെ ബ്രദർ ഉണ്ട് അവൻ പാടുന്നതാണ് അപ്പൊ അവനിപ്പം ഗൾഫിലാണ് അപ്പൊ ജസ്റ്റ് അവന്റെ അടുത്ത് ചോദിച്ചതാണ് ജസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് വെറുതെ ചോദിച്ചത് അപ്പൊ അവന് പാട്ട് ഒന്നും കേട്ടിട്ടില്ല അവന് പോലും പാട്ട് കേട്ടില്ല അപ്പൊ അവനാണ് നമ്മള് എന്തെങ്കിലും ആയിട്ട് അങ്ങനെ ഇറക്കുവായിരുന്നുള്ളതില് അവൻ പറഞ്ഞു ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞു രജനാസ് എന്നാണ് പേര് രജനാസ് പറമ്പത്ത് അതിൽ കാണുന്ന പ്രൊഡ്യൂസർ രജനാസ് പറമ്പത്ത് ഇവിടെ ബ്രദറാണ് സിംഗറാണ് ഇപ്പൊ അങ്ങനെ പാടുന്നില്ല അപ്പൊ അങ്ങനെ കിട്ടിയൊരു വലിയൊരു ഉപകാരമാണ് ഉപകാരം കൊറോണ കാലത്ത് അതെ അതെ ഇപ്പൊ നല്ലൊരു എന്താ പറയാ ഇവിടെ സിഫ്രാൻ നമ്മുടെ ഇങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കും പ്രേക്ഷകർ ഇടക്ക് ആഗ്രഹിക്കുന്ന ഒരു പാട്ടൊക്കെ കിട്ടുന്നുണ്ട് സിഫ്രാൻ ഒരു പാട്ട് നമുക്ക് പാപ്പാ കേതേ ഹേ ബഡാ നാം കരേഗാ ബേട്ടാ ഹമാരാ ഐസാ കാം കരേഗാ മഗർ യേ തോ കോയി ന ജാനേ കേ മേരി മൻസിൽ कहा पापा कहते हैं बड़ा नाम करेगा बेटा हमारा ऐसा काम करेगा നമ്മളിവിടെ താങ്കൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ മൈലാഞ്ചിയിൽ വരിക്കും പിന്നെ പട്രുപോലെ എത്തിയായിരുന്നു അല്ലെ കൈരളിയുടെ അതിന്റെ ഒരു ടീമിന്റെ ലീഡർ ആയിരുന്നു താങ്കൾ ആ അനുഭവം കൈരളി ടിവിയിലെ പട്രുമാല് അത് എന്താ പറയുക ട്രൂപ്പായിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു കേരളത്തിലെ എല്ലാ സിംഗേഴ്സും അതിലുണ്ട് അപ്പോൾ എല്ലാവരും ഓരോ ഒരു ടീം ലീഡർ എന്നുള്ള രീതിയിൽ പല ഗ്രൂപ്പുകളായിട്ട് കളേഴ്സ് എന്നുള്ളൊരു ടീം അതായത് റോസ് കളറിലെ റോസ് ടീമിൻ്റെ ക്യാപ്റ്റൻ ആയിരുന്നു ഞാൻ അപ്പോൾ അതിൽ ഒരുപാട് നല്ല നല്ല പാട്ടുകൾ ഇതുപോലെ പാടാൻ പറ്റി നല്ല അനുഭവമായിരുന്നു നല്ല എന്താ പറയുക ഒരുപാട് നമ്മളൊരു കുടുംബം പോലെ ആയിരുന്നു അതിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഫീൽഡിലുള്ള എല്ലാ സിംഗേഴ്സും അതിലുണ്ട് അപ്പോൾ നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു നമ്മുടെ അതിൻ്റെ രണ്ടാം സ്ഥാനം നമ്മൾക്കായിരുന്നു ഓക്കെ അങ്ങനെ വിട്ടുകൊടുക്കില്ല അല്ലേ പട്രുമാലും താങ്കളും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ആ അനുഭവങ്ങളെ കുറിച്ചിട്ട് പട്രുമാലും അതേപോലെ പിന്നെ ഞാനും പങ്കെടുത്തതാണ് തിരുവനന്തപുരത്താണ് ഷൂട്ടൊക്കെ ഉണ്ടായത് ഇപ്പൊ മോൻ ചെറുതാണ് അവനൊരു ആറു മാസം ആ ഒരു ടൈമിലാണ് ഒരുപാട് പാട്ടുകാർ കുറെ കുട്ടികളുണ്ടായിരുന്നു അവിടെ അപ്പോ ഒരുപാട് പാട്ടുകൾ അതുകൊണ്ട് മാപ്പിളപ്പാട്ട് ഒരുപാട് ടൈപ്പുള്ള പാട്ടുകൾ പാടാൻ പറ്റി കുറെ ഒരുപാട് പാട്ടുകൾ പാടി അവിടെ പിന്നെ അപ്പൊ അവിടെ പാടിയതെന്ന് വെച്ചാല് പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത് ഇവൻ കുഞ്ഞാണ് ഫീഡിംഗ് ഒക്കെ ഉള്ള ടൈമിലാണ് അപ്പോ ആരെങ്കിലും ഇവനെ പുറത്തുനിന്ന് എടുക്കും അപ്പൊ ആ ടൈമിലാണ് ഞാൻ പോയി പാടുന്നത് പിന്നെ അവിടെ നിന്നൊക്കെ അത് കഴിഞ്ഞു പക്ഷെ ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാല് പിന്നെയാണ് മോൻ ആ ഒരു ഫീൽഡിലേക്ക് വരുന്നത് അന്ന് അവൻ കുഞ്ഞായിരുന്നു പക്ഷെ അവിടെ അതേപോലെ കുട്ടിപ്പട്രുമാൽ എന്നുള്ള ഷോയിലേക്ക് മോനെ ഗസ്റ്റായിട്ട് വിളിച്ചു അപ്പൊ അതിലേക്ക് നമ്മള് മൂന്നുപേരും കൂടിയിട്ട് നമ്മൾ പോയി ആ ഒരു സമയത്ത് ആ സമയം ഞാനും ഗിഫ്റ്റൊക്കെ കിട്ടിയില്ലേ അതൊരു ഒരു ഒരു ഭാഗ്യമാണ് അല്ലേ അല്ലെ അതിനെ കുറിച്ചിട്ട് ഒന്ന് ഇസാംക ഒന്ന് വിലയിരുത്തുമ്പോഴും കാരണം ചെറുതില് അല്ലെ താങ്കൾ അവിടെ എത്തുന്നു താങ്കൾ എത്തുന്ന സമയത്ത് വളരെ ആറുമാസം പ്രായമുള്ള കൊച്ചു പിന്നീട് അവൻ അതേ സെറ്റാണ് പിന്നെ ഞാൻ ആ സമയത്ത് നമ്മൾ ഇവനെയും കൊണ്ട് പോയ സമയത്ത് നമ്മൾ അവിടുന്ന് പറഞ്ഞു ഇതേ ഫോട്ടോ പിന്നെ അവൻ ഇത്രയും കുറച്ച് വലുതായിട്ട് ആ ഒരു സമയത്ത് പോകും കാരണം നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലൊരു കാരണം നമ്മള് റിയാലിറ്റി ഷോയിലാണ് അവിടെ ഒരു മത്സരത്തിൽ പങ്കെടുത്തിടത്തേക്ക് മോനൊരു അടുത്ത് എല്ലാരും പാടിയിട്ടുണ്ടല്ലേ നൂറി വിട്ടെടുക്കോ ഇല്ല പാടും अपना दिल तो आवारा न जाने किस पे आएगा हसीनों ने बुलाया गले से भी लगाया बहुत समझाया यही ना समझाओ हसीनों ने बुलाया गले से भी लगाया बहुत समझाया यही ना समझा बहुत बोला रे बेचारा न जाने किस पे आएगा हे अपना दिल तो आवारा न जाने किस पे आएगा ഇതിലേറെ മനസ്സിന് സ്പർശിച്ച
ഒരുപാട് വർക്ക് ഉണ്ടാവും, എല്ലാം ഇഷ്ടപ്പെട്ടതിനായിരിക്കും, എന്തായാലും എടുത്തു പറയുമ്പോഴേതായിരിക്കും. താങ്കളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ എല്ലാ പാട്ടുകളും നമുക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. ആ അപ്പം എല്ലാം ഒന്നിനോടൊന്ന് ഇഷ്ടം ഇഷ്ടം തന്നെയാണ് നമ്മൾ പാടി ചെയ്തിട്ടുള്ള വർക്കുകൾ. അപ്പോൾ അതിൽ മനസ്സിൽ തട്ടിയിട്ടുള്ളൊരു പാട്ടുകൾ എന്ന് പറഞ്ഞാൽ അത് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് നല്ല കമൻറ്റുകളും മനസ്സിൻ ടച്ചിങ് ആയിട്ടുള്ള കമൻ്റൊക്കെ കിട്ടിയിട്ടുള്ളത് പ്രിയമുള്ള പ്രവാസികൾ എന്ന് പറഞ്ഞൊരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പാട്ട് ചെയ്തപ്പം ഒരുപാട് ആൾക്കാർ വിളിച്ചു, വിളിച്ചിട്ട് പ്രവാസികൾ എടുത്തു പറയാന്ന് വെച്ചാൽ എടുത്ത് വിളിച്ചിട്ട് കരഞ്ഞിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം അത് വല്ലാത്തൊരു മനസ്സിൽ ടച്ച് ചെയ്തൊരു പാട്ടാണ് പ്രിയമുള്ള പ്രവാസികളെ. ആ പാട്ട് വേണമെങ്കിൽ നമ്മൾ ഒന്നിച്ചൊരു നാല് പേര് പാടാം. പ്രിയമുള്ള പ്രവാസികളെ, തണലേകിയ സഹോദരരെ, റബ്ബിനോട് ഇന്നിതാ ഞാൻ തേടുന്നു, തനിച്ചല്ല നിങ്ങൾ കൂടെയുണ്ട് ഞങ്ങൾ, ഈ കാലവും ഈ വ്യാധിയും ദൂരെ മാഞ്ഞു പോകുമേ. പ്രിയമുള്ള പ്രവാസികളെ, തണലേകിയ സഹോദരരെ, ഈ ഒരു പാട്ടാണ് ആണല്ലേ. ഇവിടെ താങ്കൾക്ക് ഇതുപോലെ ഉണ്ടാവുമല്ലോ മനസ്സിൽ സ്പർശിച്ച ഏതെങ്കിലും സെലക്ട് ചെയ്യുമ്പോൾ മുന്നിൽ നിൽക്കുന്ന അതൊന്ന്? എനിക്ക് പറയാന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് എന്തായാലും ഉണ്ടാവുക, എൻ്റെ മോൻ ആദ്യമായിട്ട് പാടി ജനങ്ങൾ സ്വീകരിച്ച ആ ഒരു പാട്ട് തന്നെയാണ് പൂമരം എന്നുള്ള പാട്ട്. കാരണം ഞങ്ങൾക്ക് ഒരു തരത്തില് ഭാഗ്യം കൊണ്ടുവന്ന ഒരു പാട്ട് തന്നെയാണ് നമ്മളെ എൻ്റെ മോന്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ലെവലിലേക്ക്, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല അവന് ഇത്രയും ജനങ്ങൾ സ്വീകരിക്കും, ഇത്ര കുഞ്ഞിലവൻ പാടുന്നു. അതന്നെയാണ് ഏറ്റവും വലിയ പ്രിയപ്പെട്ട പാട്ട് എന്ന് പറയുക. ഒരിക്കലും മനസ്സിന്ന് ഒരിക്കലും വായിക്കാൻ പറ്റാത്തൊരു പാട്ട് അവൻ ആദ്യമായി പാടിയതാണ്. സിബ്രാനെ സംബന്ധിച്ചിടത്തോളം ഉപ്പയും ഉമ്മയൊക്കെ പാടുന്നത് പാട്ടുകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, ഒരു പാട്ടുകളൊക്കെ അറിയാലോ. ഉപ്പ പാടിയ ഏറ്റവും നല്ല പാട്ടായിട്ട് മോന് തോന്നിയത് ഏതാണ്? എനിക്ക് പണ്ട് ചെമ്പകപ്പൂ ചന്തമേ എന്നുള്ള പാട്ടാണ് എനിക്ക് അത്ര ഇഷ്ടമായത്. ഉമ്മയുടേതോ ഉമ്മയുടേതോ? ഉമ്മാന്റെ ശുക്രിയ എന്നുള്ള പാട്ട്. ചെമ്പകപ്പൂ ചന്തമേ ഞാൻ കൊതിച്ച താരമേ, ചെമ്പകപ്പൂ ചന്തമേ ഞാൻ കൊതിച്ച താരമേ, നീ എനിക്ക് സ്വന്തമാകുമോ പെണ്ണെ, നീ എനിക്ക് സ്വന്തമാകുമോ. എത്ര നാളിരുന്നു ഞാൻ ഒന്നു കണ്ടു മിണ്ടുവാൻ, എത്ര നാളിരുന്നു ഞാൻ ഒന്നു കണ്ടു മിണ്ടുവാൻ, ഇഷ്ടമൊന്ന് ചൊല്ലാമോ പെണ്ണെ, ഇഷ്ടമൊന്ന് ചൊല്ലാമോ. ഓക്കെ, ഒരു പാട്ട് താങ്കളും പറഞ്ഞിട്ടുണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അത് കൂടി ഒന്ന് പാടിയാൽ നമുക്ക്. അത് ശുക്രിയ, നമ്മുടെ താൽ ബോയ്സ് ആണ് അത് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് താൽ ബോയ്സിന്റെ മാർക്കറ്റിലൂടെയാണ് ജനങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. അത് നല്ല സപ്പോർട്ടാണ് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതൊന്ന് പാടിയും കൂടി. ഓക്കെ, ഇവിടെ നമുക്കറിയാം നമ്മുടെ ഈ ഒരു ഫീൽഡ് മറ്റിൽ നിന്ന് വ്യത്യസ്തമാണ് അല്ലേ. ഏഴാം ക്ലാസ്സിൽ തുടങ്ങി പിന്നീട് വേദികളെത്തി വിദേശത്തും ഇവിടെയൊക്കെ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ഇന്ത്യയിൽ ഉൾപ്പെടെ ഇങ്ങനെ വരുമ്പോൾ ഈ ഏതെങ്കിലും പ്രയാസങ്ങൾ കലാരംഗത്തോ എവിടെയെങ്കിലും ജീവിതത്തിൽ ഏതെങ്കിലും പ്രയാസങ്ങൾ ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടായിരുന്നു, അത് അങ്ങനെ ആയിരുന്നു, അത് അവരിപ്പോഴും മനസ്സിൽ സ്പർശിക്കുന്ന? ഞാനത് ഒന്ന് രണ്ട് ഇതേപോലെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും എന്താ പറയാ, ഇങ്ങനെയുള്ളൊരു വേദിയിലൊക്കെ നമ്മളത് നമ്മളെ പറയാലോ. അപ്പം മനസ്സിൽ വേദനകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഈ റിയാലിറ്റി ഷോയിലൊക്കെ അങ്ങനെയുള്ള സ്ഥലത്തു നിന്നാണ് കൂടുതലും ഇങ്ങനെ പല ആൾക്കാർക്കും അനുഭവങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. അങ്ങനെ എനിക്ക് അത് ഞാൻ പറയുന്നില്ല, അങ്ങനെ ഒരു ഷോയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് അവഗണനകൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മനസ്സിൽ ഇപ്പം എപ്പോഴും നമ്മൾ നമ്മളെ ഒരുപാട് നല്ല ജനങ്ങളുടെ സപ്പോർട്ടൊക്കെ കിട്ടുമ്പോഴും നമ്മുടെ മനസ്സിലൊരു ഒരു നോവായിട്ട് അതെപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. അത് അങ്ങനെയൊരു സിറ്റുവേഷനിലായിരുന്നു അതൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒരു വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ എനിക്ക് എന്താ പറയുക, എൻ്റെ
മകനിലൂടെ അതുപോലെ മകളിലൂടെ നമ്മളൊരു ഫാമിലി ഒരു ഇതിലൂടെ ജനങ്ങൾക്ക് ജനങ്ങൾ ഞങ്ങൾക്ക് തരുന്ന ഒരു സപ്പോർട്ട് അങ്ങനെയൊക്കെ ഞാനൊരു കാലത്ത് ഈ ഒരു ഫീൽഡ് തന്നെ നിർത്തി നിർത്തിപ്പോവാന്നൊക്കെ വിചാരിച്ചിരുന്നു ആ സമയത്ത് അത്രക്കും മാനസികമായിട്ട് ഞാൻ തളർന്നു പോയിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഇപ്പൊ ഒരു എന്താ പറയാ എല്ലാം വേദനയ്ക്ക് പകരമാണ് ഈ സന്തോഷങ്ങളൊക്കെ തന്നെ അല്ലേ. കാരണം നമുക്ക് ഇതിൽ വലിയ ഇതിലപ്പുറം വലിയ സന്തോഷം എല്ലാരും പാടുന്നു, ജനങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു ഒക്കെയാണ് അതിന്. ഇവിടെ സിഫ്ര, ഈ നമ്മുടെ പാട്ടിൽ ഓക്കെ, അഭിനയത്തിൽ ഓക്കെ, ഈ ഒഴിവ് സമയങ്ങളൊക്കെ മറ്റു പരിപാടികൾ എന്തൊക്കെയാണ്? ഞാന് നൂറിൻ്റെ കൂടെ കളിക്കും, പിന്നെ ഡ്രോയിങ് ചെയ്യും. അതെ, പിന്നെ ഇതന്നെ. ഡ്രോയിങ് അവന് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ചിത്രം വരക്കും നന്നായിട്ട്, നല്ലൊരു അവള് നന്നായിട്ട് വരക്കും കേട്ടോ. അവൾക്ക് നല്ലൊരു മൈൻഡില് അവളെ മൈൻഡിൽ എന്തൊക്കെയോ ഉണ്ട് സംഭവം, ഐഡിയാസ് ഒക്കെ ഉണ്ട്. അവള് തന്നെ മൈൻഡിൽ എന്തൊക്കെയോ കഥകളൊക്കെ ഡാൻസ് ചെയ്യട്ടെ നൂറി, ഡാൻസ് ചെറിയ ഉബ്ബുടെ ഫോൺ ഉണ്ടായിരുന്നു, അതിന്ന് ഞാൻ ഒരു ചെറിയ ടോയ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഡാൻസ് ചെയ്യും, ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. ഡാൻസിങ് എനിക്ക് വലിയ ഇഷ്ടമാണ്. ഒപ്പം നമുക്ക് ഈ പ്രേക്ഷകരെ എങ്ങനെ നമുക്ക് വിലയിരുത്താം? കാരണം ഒന്ന് ഈ വിദേശത്തുള്ള നമ്മുടെ ഈ പാട്ടിലെ സ്വീകാര്യത ഉള്ളത് അപ്പം ഇവിടെ കേരളത്തിലാണ്, ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള ഈ പ്രേക്ഷകരുടെ എങ്ങനെ വിലയിരുത്തും? പ്രേക്ഷകര് സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ വെറുതെ വിചാരിക്കുന്നതാണ് പ്രേക്ഷകര് ഇന്നത് സ്വീകരിക്കും ഇന്നത് സ്വീകരിക്കില്ല എന്നുള്ളത്. പക്ഷെ എല്ലാം നമ്മുടെ പ്രേക്ഷകർ സ്വീകരിക്കും, പക്ഷെ അത് അവരിലേക്ക് എത്തുന്നത് ആ ഒരു രീതിയിലേക്ക് എത്തുമ്പോൾ അവർ എല്ലാ രീതിയിലും, അതിപ്പോൾ പ്രണയമായാലും ഒരു ഭക്തിയാണെങ്കിലും വേറെ എന്തെങ്കിലും സബ്ജക്റ്റ് ആയാലും ഒരു സന്ദേശമാണെങ്കിലും എന്തായാലും ഏത് രീതി കൊടുത്തു കഴിഞ്ഞാലും നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും, നല്ല സപ്പോർട്ട് തരും, അതിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പം അത് നമ്മൾ കൊടുക്കുന്നത് എങ്ങനെയാണോ അതുപോലെ ഇരിക്കും. നമ്മുടെ ഈ മാപ്പിളപ്പാട്ട് എന്ന രീതിയിൽ നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു, ഫാമിലി ഉൾപ്പെടെ സ്വീകരിച്ചു, അതിന് അതോടൊപ്പം തന്നെ ഒരു ഹിന്ദു ഭക്തി ഗാനം പാടിക്കൊണ്ട് ഒരുപാട് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം അതിനൊരു വെറൈറ്റി ഉണ്ട് അല്ലേ, ഒരു മുസ്ലിം ഫാമിലിയിൽ നിന്ന് ഇങ്ങനെ പാടുമ്പോൾ അതിനൊരു മറ്റൊരു തരത്തിലൊരു സ്വീകാര്യത ആണ്. അപ്പൊ അത് മനസ്സറിഞ്ഞ് അവർ സ്വീകരിച്ചു കഴിഞ്ഞു, അതിനെ കുറിച്ചിട്ടൊന്നും അത് നമ്മള് ആ ഒരു പാട്ടിനോടുള്ള ഇഷ്ടമാണ്. കാരണം ആ ഒരു പാട്ട് പണ്ടേ നമ്മള് അമ്പലത്തിൽ നമ്മൾ ഈ മലക്ക് പോകുന്ന ടൈമിലൊക്കെ എന്റെ വീടൊക്കെ ആ ടൈമിൽ അമ്പലവും പള്ളിയൊക്കെ അടുത്തടുത്തുള്ള, അപ്പൊ നമ്മളൊക്കെ നമ്മളെ ഫ്രണ്ട്സ് ആയാലും ഹിന്ദുക്കളാണ് അവരെ കൂടെ കൂട്ടുകൂടെ നമ്മൾ അങ്ങനെയൊന്നും ഇല്ല, നമ്മളൊക്കെ അങ്ങനെ മിംഗിള അങ്ങനെ എല്ലാ മതക്കാരും ഒക്കെ ഉള്ള സ്കൂളിലാണ് പഠിച്ചത്. അടുത്തടുത്ത് ഫ്രണ്ട്സിന്റെ വീടായാലും ഹിന്ദുസ് ഉണ്ടാവും. അപ്പൊ നമ്മളീ മലക്ക് പോകുന്ന ടൈമിൽ അമ്പലത്തിൽ സന്ധ്യാ ടൈമിൽ ഇത് വെക്കും, ഇത് എപ്പോഴും കേൾക്കും. ആ പാട്ടിനോടുള്ള ഇഷ്ടമാണ് ആ പാട്ട്, രാവിലെ ആ പാട്ട് അമ്പലത്തിൽ പാട്ട് കേട്ടിട്ടാണ് പ്രത്യേക ഒരു രസമാണ്. അങ്ങനെയുള്ള ഒരുപാട് പാട്ടുകളുണ്ട്. അങ്ങനെ ആ പാട്ട് നമ്മൾ പാടാൻ കാരണം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഉനൈസ് മാട്ടൂല്, നല്ല സിംഗറാണ്. അപ്പോൾ വേറൊരു വർക്കിൻ്റെ ഒരു ആവശ്യത്തിന് ഇവിടെ വന്നപ്പോൾ ഇവിടെ നമ്മൾ നോർമലായിട്ട് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പാട്ടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ജസ്റ്റ് നമുക്ക് വീഡിയോ എടുക്കാം. അപ്പം അങ്ങനെ അത് കുറച്ച് അതിൻ്റെ പല്ലവി മാത്രമേ പാടിയിട്ടുള്ളൂ, പള്ളിക്കെട്ട് ശബരിമലക്ക് ആ പാട്ട്, ആ പാട്ട് പാടി ജസ്റ്റ് പറഞ്ഞ പോലെ അന്നേരം ടിക്ടോക്ക് ഉണ്ടായിരുന്നു, അപ്പം ടിക്ടോക്ക് നിർത്തലാക്കി. അത് കൊറോണ സ്റ്റാർട്ടിങ്ങിലാണ്, കൊറോണൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് അങ്ങനെ ജസ്റ്റ് പാടി. അത് ടിക്ടോക്കിലാണ് ഫസ്റ്റ് ഇടുന്നത്. ടിക്ടോക്കിലിട്ടപ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ ആൾക്കാരിലേക്ക് എത്തി. അപ്പം തന്നെ ഈ ശബരിമലൻ്റെ ഒരു പേജിൽ ആ സാധനം വന്നു, അങ്ങനെ ഒരുപാട് പേജിൽ വന്നു. എല്ലാ മതക്കാരും നല്ല സപ്പോർട്ടാണ്, വലിയ നല്ലൊരിതാണ് ആ പാട്ട് കൂടി നമുക്കൊന്ന് പ്രേക്ഷകർക്ക്. അത് പ്രത്യേകിച്ച് തമിഴ്നാട്ടിലുള്ള പേജിലൊക്കെ ആ സാധനം കയറും. ഓക്കെ, അത് പാടാം. പള്ളിക്കെട്ട് ശബരിമലക്ക് കല്ലും മുള്ളും കാലിക്കമിട്ട് സ്വാമിയെ അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം. പള്ളിക്കെട്ട് ശബരിമലക്ക് കല്ലും മുള്ളും കാലിക്കമിട്ട് സ്വാമിയെ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയെ. നെയ്യഭിഷേകം സ്വാമിക്ക് കർപ്പൂര ദീപം സ്വാമിക്ക് അയ്യപ്പ മാർഗളം കൂടിക്കൊണ്ട് അയ്യനാടി ചിന്തിടുവാൻ ശബരിമലക്ക് ചിന്തിടുവാൻ
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ നമ്മുടെ എന്തായാലും നിങ്ങളുടെ നിറകൈയോട് സ്വീകരിച്ചു പ്രേക്ഷകര് ഒപ്പം അംഗീകാരങ്ങൾ തേടി തരുന്നുണ്ട് എനിക്ക് തോന്നുന്നു കെ പി ഉമ്മറിന്റെ അല്ലെ മികച്ച ഗായകൻ 2014 2019 മകനെയും തേടിയെത്തി 2018 രണ്ടു വർഷം കിട്ടി അല്ലെ ഓക്കെ ഒപ്പം താങ്കൾക്ക് ലഭിച്ചു പ്രേണസീ അല്ലെ ആ അംഗീകാരങ്ങൾ ലഭിച്ചതിൽ സന്തോഷത്തെ കൂടി ഒരുപാട് സന്തോഷം കാരണം ഇങ്ങനെ ഒരു അംഗീകാരം തേടി വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് അതിന്റെ ഡയറക്ടർ നമ്മുടെ റഹീം പൂവാട്ട് പറമ്പാണ് അദ്ദേഹമാണ് ഈ ഒരു അംഗീകാരത്തിലേക്ക് ഞങ്ങളെ അതിൻ്റെ ഒരു എൻട്രി അയച്ചു കൊടുത്തത് ഒരുപാട് താങ്ക്സ്. നമ്മുടെ ഈ ഉപകാരം ഹിറ്റായതുപോലെ തന്നെ മറ്റൊരു അടുത്ത പ്രൊജക്ട് ആയിരുന്നു നമ്മുടെ ചങ്ങാറി അതും ഒരു കൈ നീട്ടി സ്വീകരിക്കേണ്ടത് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം മോൾ ഉൾപ്പെടെയുള്ള സാന്നിധ്യം അതിനെ കുറിച്ചിട്ട് അത് ചങ്ങാതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരുപാട് ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള നൌഷാദ് കണ്ണൂരാണ് അതിന്റെ മ്യൂസിക് ചെയ്തിട്ടുള്ളത് അതുപോലെ നിരവധി നല്ല നല്ല പാട്ടുകൾ സമ്മാനിച്ചിട്ടുള്ള ജന്മം കൊണ്ട് നാം ഇരുകാലി അങ്ങനെ ഒരുപാട് നല്ല പാട്ടുകൾ സമ്മാനിച്ചിട്ടുള്ള ഹാരിസ് തളിപ്പറമ്പ് ഹാരിസ് തളിപ്പറമ്പാണ് ഞാൻ പറഞ്ഞില്ല എന്നെ ഈ ഫീൽഡിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഹാരിസ്കയാണ് അത് എഴുതിയിട്ടുള്ളത് അമർ മൊയ്തുവാണ് അത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് അപ്പോൾ ആ ഒരു വർക്കും ചങ്ങാതിയും നല്ല സപ്പോർട്ടാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത് അതിലെ ഒരു പാട്ട് ഓക്കെ നാലുപേര് പാടാം തെറ്റുപറ്റും ചങ്ങാതി കുറ്റമല്ലതു ചങ്ങാതി തെറ്റു തെറ്റാണെന്നറിഞ്ഞാൽ തെറ്റു ശരിയാക്കാൻ തുണിഞ്ഞാൽ കുറ്റമാണതു ചങ്ങാതി കുറ്റമാണതു ചങ്ങാതി ഓക്കേ ഇനിയിപ്പോ മനസ്സിലുണ്ടാവും ഒരു പ്രോജക്ട് ചെയ്യണം അല്ലെ അതിന്റെ ഒരു പ്ലാനിംഗ് ഒക്കെ ആയിട്ടായിരിക്കും നീങ്ങുന്നുണ്ടാവും അതിനെ കുറിച്ച് ആ നമ്മളുടേതായ ചാനലിൽ വേറൊരു വർക്ക് വരുന്നുണ്ട് ഇപ്പൊ നമ്മളിപ്പോ രണ്ട് വർക്ക് എന്താ പറയുക നല്ല രീതിയിൽ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ് അപ്പൊ നമുക്ക് എന്തായാലും അതിന് കൊടുക്കുന്നത് ആ ഒരു രീതിയിലുള്ള സാധനം തന്നെ കൊടുക്കണം പ്രത്യേകിച്ച് നമ്മളോട് ഇപ്പം മെസ്സേജ് ഒക്കെ വരുന്നത് ഇങ്ങനെയുള്ള ഒരു ഉപദേശ ഗാനങ്ങൾ മെസ്സേജുകളുള്ള പാട്ടുകൾ അങ്ങനെയുള്ള പാട്ടുകൾ ചെയ്യണം എന്ന് പറഞ്ഞു അപ്പം അങ്ങനെ പ്ലാൻ ഉണ്ട് നമ്മുടെ ചാനലിൽ ചെയ്യാനുള്ള അപ്പൊ അതിന് മുന്നേ ആയിട്ട് പെരുന്നാളിന് വരുന്ന പെരുന്നാളാണ് അപ്പൊ പെരുന്നാളിനൊരു വർക്ക് നമ്മുടെ ഫാമിലി ആയിട്ടൊരു വർക്ക് വരുന്നുണ്ട് അപ്പൊ നമ്മളെ ചാനലല്ല റൈം ടൂൺസ് എന്ന ചാനലിലുള്ള സനു ഫർ സനു ആണ് അത് എഴുതിയിട്ടുള്ളത് കലിയിൽ നിന്നാണ് ആ ഒരു പെരുന്നാൾ വർക്കിന്റെ പേര് അപ്പൊ പെരുന്നാളിന്റെ തലേ 19th യൂട്യൂബിൽ റിലീസ് ആവുന്നതാണ് അപ്പോ ആ വർക്ക് നിങ്ങൾ എല്ലാവരും കാണണം സപ്പോർട്ട് ചെയ്യണം നമ്മുടെ പെരുന്നാളിന്റെ ഒരു നമ്മുടെ ഒരു സമ്മാനമായിട്ട് എല്ലാവരും കാണണം കലിയിൽ ഇബ്രാഹിം നബിയുടെ ഒക്കെ ചരിത്രം പറയുന്ന ഒരു പാട്ടാണ് പലപ്പോഴായിട്ട് നമുക്കറിയാം നമ്മുടെ ഈ ഓരോ വളർച്ചയിലും അല്ലെങ്കിൽ നമ്മുടെ ഈ കലാരംഗത്തൊക്കെ വിവാദങ്ങൾ വേഗം പുറകെ കൂടി വരാം അങ്ങനെ എന്തെങ്കിലും വല്ലതും ഇല്ല അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഒന്നും ഉണ്ടായിട്ടില്ല കാരണം ഞാൻ എന്നെ സംബന്ധിച്ചോളം ഒരു പാട്ട് പാടുക എന്തെങ്കിലും ഒരു ടീമിന്റെ വർക്കാണ് അത് പോയി പാടുക വരിക അല്ലാണ്ട് അതിനെ കുറിച്ച് വേറെ അനാവശ്യ ചർച്ചകളോ അങ്ങനെ ഒന്നും ഒന്നിനും ഞാൻ നിൽക്കാറില്ല പൊതുവെ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഇതുവരെ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല ഇപ്പൊ നമ്മുടെ ഈ നമ്മളീ പറഞ്ഞതുപോലെ താങ്കൾ തുടക്കം കുറിക്കുന്നു ഭാര്യ അതിലേക്ക് വരുന്നു മകൻ വരുന്നു മകൾ വന്നു എല്ലാവരുമായി പ്രേക്ഷകർ സ്വീകരിച്ചു ഈ പ്രേക്ഷകരോട് താങ്കൾക്ക് പറയാനുള്ളതും പങ്കുവെക്കാനുള്ളതും എന്താണ് ഞങ്ങൾ ഈ ഇരിക്കുന്ന ഈ ഒരു ഇന്റർവ്യൂവിൽ പോലും ഇരിക്കാൻ കാരണം പ്രേക്ഷകരാണ് പ്രേക്ഷകർ ഞങ്ങൾക്ക് തരുന്ന സപ്പോർട്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഞങ്ങളെ ഏത് രീതിയിലും കമൻറ്റിലൂടെ എല്ലാ ഉപദേശങ്ങളും എല്ലാം തരുന്നത് പ്രേക്ഷകരാണ് പ്രേക്ഷകരില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മളില്ല ഒരു കലാകാരൻ എല്ലാ കലാകാരന്മാരുടെയും അവസ്ഥ അതാണ് പ്രേക്ഷകർ അവരുടെ മനസ്സിൽ സ്ഥാനമില്ലെങ്കിൽ നമ്മൾ ഒന്നുമല്ല അപ്പം അത് എല്ലാ കലാകാരന്മാരും മനസ്സിലാക്കുക അതുപോലെ പ്രേക്ഷകരോട് പറയാനുള്ളത് നിങ്ങൾ ഈ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടും പ്രോത്സാഹനവും പ്രാർത്ഥനയും എല്ലാം ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവണം നിങ്ങളുടെ സ്നേഹം എപ്പോഴും ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മാത്രമാണ് പറയുന്നത് ഓക്കെ താങ്കളോട് ചോദിക്കുകയാണ് കാരണം ചെറുതിലെ പാടുകയും പിന്നീട് സ്കൂൾ തലത്തിലും സംസ്ഥാന തലത്തിലൊക്കെ പാടുകയും കുട്ടിക്കാലത്തെ നമ്മുടെ കാണുന്നു ഇദ്ദേഹത്തെ കാണുന്നു സ്നേഹത്തിലാവുന്നു പ്രണയത്തിലാ വിവാഹം കഴിച്ചു അപ്പൊ താങ്കളെ സംബന്ധിച്ചോളം ഇങ്ങനെ ഒരാളെ ഭർത്താവായിട്ടും ഈ മക്കളെ ലഭിച്ചതിലുള്ള സന്തോഷം കൂടി എങ്ങനെ പങ്കുവയ്ക്കുന്നു വാക്കുകളിലൂടെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല അതെ വാക്കിനപ്പുറത്താണ് കാരണം അങ്ങനെയുള്ള ഒരു ഹസ്ബൻഡിനെ കിട്ടിയത് കൊണ്ടാണ് ഇവിടെ ഈ ഒരു ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ പോലും ഞാൻ ഇരിക്കുന്നത് അതുപോലെ തന്നെ മക്കളിലൂടെ ആയാലും ജനങ്ങളിൽ നിന്നുള്ള സപ്പോർട്ടും ഫാമിലിയിൽ നിന്ന് എല്ലാവരുടെ നല്ല സപ്പോർട്ടാണ് പഠിച്ചുകൊണ്ടെടുത്ത്
പലപ്പോഴായിട്ട് ഈ നമുക്കറിയാം, പലപ്പോഴും താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ പെൺകുട്ടികൾ ഈ പാട്ട് രംഗത്തേക്ക് സ്കൂളിലൊക്കെ പാടി അവിടെ ഒതുങ്ങും, മറ്റു പൊതുവേദികളിൽ. ഇന്ന് ചെറിയ മാറ്റങ്ങൾ ഉണ്ടായില്ല, പക്ഷെ ഇപ്പോഴും ഒതുങ്ങി കൂടുന്നവരുണ്ട് നമുക്കറിയാം. അപ്പൊ അവരോട് താങ്കൾക്ക് പറയാനുള്ളത്, കാരണം താങ്കൾ അത് അനുഭവിച്ചു വന്നു, പിന്നീട് അത് ജനങ്ങൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്, അപ്പോൾ പറയാനുള്ളത് എന്താണ്? പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് വരാം, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മളെ ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾക്ക് വരാം. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ ഫീൽഡിൽ വന്നാലും നമ്മൾ നമ്മളായി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്തെങ്കിലും. കാരണം പ്രത്യേകിച്ച് പെൺകുട്ടികളാവുമ്പം നമ്മളെപ്പോഴും സേഫാക്കി വെക്കുക, അതാണ് കാര്യമായിട്ട് പറയാനുള്ളത്. നമ്മൾക്ക് എന്തെങ്കിലും പിന്നെ മോശമായിട്ടുള്ള അവസ്ഥകളുണ്ടാകും, പക്ഷെ അത് പിന്നെ തരണം ചെയ്ത് വരാൻ വേണ്ടി നമുക്ക് പറ്റണം. പിന്നെ നമ്മളൊരിക്കലും അതിലേക്കൊന്നും വഴുതി വീഴാൻ പാടില്ല. ആ ഒരു കാര്യമാണ് സ്വയം സുരക്ഷ എന്തായാലും ഉണ്ടാണ്. കാരണം നമ്മൾ എന്ത് കണ്ടാലും അതിൽ നേരെ ചാടി ഇതാക്കാൻ പാടില്ല. നമ്മളിപ്പോൾ നമ്മളെ കാര്യങ്ങൾ പാടാനുണ്ടെങ്കിൽ നമ്മൾ പാടാം, നമ്മളെ കാര്യങ്ങൾ ചെയ്യാം. ആ രീതിയിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ ഇത്രയും മുന്നോട്ടേക്ക് പോകും. അതിൻ്റെ ഇടയിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് പെരുമാറും. അതെ, നമ്മുടെ കൈവച്ചിട്ടുണ്ട്, അത് തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ ഒപ്പം തന്നെ വലിയ സ്വീകാര്യതയാണ്. അപ്പൊ ഈ പ്രേക്ഷകരോട്, മോന്റെ ഏജിലുള്ളവരുണ്ട്, എല്ലാത്തവരുണ്ട്, മുതിർന്നവരൊക്കെ കാണുന്നുണ്ട്, അതിനോട് മോന് പറയാനുള്ള എന്താണ്? ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും താങ്ക്സ്, ഇനിയും സപ്പോർട്ട് ചെയ്യണം. എന്തായാലും നിങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു, ഇപ്പൊ നൂറിക്കും പറയാനുണ്ട് അല്ലേ? അപ്പം നമ്മളെ ചങ്ങാതിയും ഉപകാരം ലൈക്കും ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം, ഷെയറും ചെയ്യണം. ഓക്കേ, നമ്മുടെ ഈ ഈ കോവിഡ് കാലത്ത് നമുക്കറിയാം നമ്മുടെ സമൂഹത്തിലെ എല്ലാ മേഖലയിലും പ്രയാസങ്ങൾ പ്രതിസന്ധികളായിരുന്നു. പ്രത്യേകിച്ച് കലാകാരന്മാരുടെ കാര്യം ഏറെ പ്രയാസമായിരുന്നു. ഈ ഇതെങ്ങനെ തരണം ചെയ്തു, എങ്ങനെ കൊണ്ടുപോയി? എനിക്കൊന്നും ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ചിട്ടുള്ള കലാകാരന്മാരാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഒരു പരിപാടിയൊന്നും, പൊതുപരിപാടികളൊന്നും ആൾക്കാർ കൂടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആൾക്കാർ ഉണ്ടെങ്കിലേ നമ്മുടെ പൊതുപരിപാടികൾ നടക്കുകയുള്ളൂ. ഈ സാധാ എന്താ പറയുക, ഈ സീസണായിട്ട് പോകുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്, അതുപോലെ ആർട്ടിസ്റ്റുകൾ, കീബോർഡ് അങ്ങനെ വായിക്കുന്ന ആൾക്കാർ, അവരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയിട്ടുള്ളത്. നമുക്കൊക്കെ എന്തെങ്കിലും അത്യാവശ്യം റെക്കോർഡും കാര്യങ്ങളായിട്ട് ഇങ്ങനെ വരും. പിന്നെ നമുക്കൊക്കെ ആ ഒരു സമയത്ത് ഒരു ഇടക്കാല ആശ്വാസം എന്ന് പറഞ്ഞ പോലെ എലക്ഷൻ വന്നല്ലോ. ഈ കോവിഡിൻ്റെ സമയത്താണ് എലക്ഷൻ, രണ്ട് എലക്ഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ഈ പഞ്ചായത്ത് എലക്ഷൻ ടൈമിൽ ഈ പാരഡി പാട്ടിൻ്റെ ഒരു ചാകരയാണ്. ആ സമയത്ത് ഒരുപാട് വർക്കുകൾ ചെയ്തു. അപ്പം ആ ഒരു സമയത്ത് തരണം ചെയ്യാൻ പറ്റി. എല്ലാ പാർട്ടിക്കാരെയും, ഏത് പാർട്ടി, നമ്മള് ഏത് പാർട്ടിയാണ് നമ്മള് പാടിക്കൊരു, ഇന്നിപ്പോ ഒരു പാർട്ടിന്റെ പാടിക്കഴിഞ്ഞാൽ നാളെ വേറെ പാർട്ടി. പക്ഷെ പാടുമ്പോ ശ്രദ്ധിക്കും, നമ്മളിപ്പോ പാട്ട് എഴുതുമ്പോ ശ്രദ്ധിക്കും. ഒരാൾ കുറ്റം പറഞ്ഞിട്ടുള്ള പാട്ടുകൾ നമ്മൾ പാടാറില്ല. അങ്ങനെ ഒരു കുറ്റങ്ങൾ പറഞ്ഞിട്ടുള്ളത് അങ്ങനെയൊന്നും പറയാറില്ല. ഒരു നോർമൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പാട്ട് പാടും. അത് അവരും ഈ പാർട്ടിക്കാരും ആ ലെവലിലേ എടുക്കുള്ളൂ. അവര് ഏത് പാർട്ടിക്കാരും നമ്മളെ സമീപിക്കും, നമ്മളത് ചെയ്തു കൊടുക്കും. നിങ്ങളെല്ലാരും ചേർന്നുകൊണ്ട് പാടിയിട്ടില്ല? ഇവരുണ്ട്, ഞാനും അങ്ങനെ ഒരുപാട് ഓർഡർ ഒക്കെ വരുന്നുണ്ട്. അതിങ്ങനെ പഠിച്ചു വെച്ചാൽ അപ്പൊ അങ്ങനെ വായിക്കാൻ പഠിക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് ആൾക്കാർ ഈ ബർത്ത്ഡേ സോങ് ഒക്കെ പ്രേക്ഷകർ വിളിക്കുന്നുണ്ട്, സിഫ്രാനെ കൊണ്ടൊക്കെ പാടിക്കോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പാടിക്കാത്തതിന്റെ കാരണം വേറെ ഒന്നുമല്ല, അപ്പോ ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഇതാണ്. അത് മാത്രമല്ല, ഇപ്പൊ ഒരു റിയാലിറ്റി ഷോ ഹിന്ദി ചാനലിൽ ഒരു പ്രോഗ്രാം വരുന്നുണ്ട് സ്റ്റാർ പ്ലസ്സിൽ. അതിപ്പോൾ കൊറോണ ആയതുകൊണ്ട് മാറ്റി വെച്ചാണ്. അപ്പം അതിൻ്റെയൊക്കെ പാട്ട് പഠിക്കലും അതിൻ്റെയൊക്കെ ഇതിലാണ്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ആശംസാ പാട്ടൊന്നും പാടിക്കാത്തത്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അതാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു സമയത്ത് പ്രേക്ഷകരോട് പറഞ്ഞത്. എന്തായാലും ആ ഷോയിലും തിളങ്ങി നിരക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. താങ്ക് യു. ഒപ്പം ഇതിലൊരു ഒരു പാരഡി പാട്ട് കൂടി നമുക്ക് പ്രേക്ഷകർ അത് കേട്ട സ്ഥിതിക്ക് അവർക്കൊരു പാട്ട് വേണ്ടി വരും. അവരും അതെ. അപ്പോൾ നമ്മൾ ഈ കൊറോണൻ്റെ സമയത്ത് നമ്മളൊരു പാട്ട് ചെയ്തിട്ടുണ്ട്, പുതിയ ട്യൂണാണ്. പുതിയ ട്യൂണിൽ അതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മളെല്ലാം ചെയ്തത് വീട്ടിൽ നിന്ന് തന്നെയാണ് ചെയ്തത്. നമ്മളിവിടുന്ന് മൊബൈലിൽ പാടിയിട്ട് അയച്ചു കൊടുക്കുന്ന സ്റ്റുഡിയോയിൽ. അപ്പോൾ ആ സമയത്ത് പുറത്തിറങ്ങാൻ ഇറങ്ങാൻ പറ്റില്ല, അത്രയ്ക്കും ഫസ്റ്റ് ടൈമിലെ ലോക്ക്ഡൗൺ. നമ്മൾ മൊബൈലിൽ തന്നെ പാടി അയച്ചു കൊടുക്കുന്നു, അവർ അവിടുന്ന് പ്രോഗ്രാമിംഗ് ചെയ്യുന്നു. വിഷ്വൽ എടുക്കുന്നത് മൊബൈലിൽ ഇതിൻ്റെ മുകളിൽ നിന്നാണ്, നമ്മൾ താമസിക്കുന്നതിൻ്റെ മുകളിൽ നിന്നാണ് വിഷ്വൽ എടുക്കുന്നത്. അങ്ങനെ എടുത്തിട്ടുള്ള പാട്ടാണ് ആ ഒരു സമയത്ത് ഇറക്കിയിട്ടുള്ളത്. ഷുക്കൂർ ഉടുമ്പൻ തലയാണ് അതിൻ്റെ ലിറിക് ചെയ്തിട്ടുള്ളത്. അതുപോലെ ബിനീഷ് കരുൺ അതിൻ്റെ ഓർക്കസ്ട്രേഷൻ, അതുപോലെ കുട്ടൻ സൗപർണിക അതിൻ്റെ എഡിറ്റിങ്. എല്ലാവരും വീട്ടിലിരുന്നിട്ട് തന്നെ ചെയ്തൊരു വർക്കാണ്. അപ്പോൾ അതൊന്ന് നാലുപേര് പാടാം.
ഭയന്നിടേണ്ട നമ്മൾ ഇന്ന് കരുതലാവുക, അകത്തിരുന്ന് ദൂരെ ദൂരെ മാറി നിൽക്കുക, കരുത്തു കാട്ടും കോവിഡിന്റെ ചിറക് നുള്ളുക, കൊളുത്തി വെച്ച ജീവിതത്തിൻ കാവലാവുക, ഭയന്നിടേണ്ട നമ്മൾ ഇന്ന് കരുതലാവുക, അകത്തിരുന്ന് ദൂരെ ദൂരെ മാറി നിൽക്കുക. നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ കണ്ടിരുന്ന ഒരു പ്രത്യേകത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, പലപ്പോഴായിട്ട് നമുക്ക് ഒരു പാട്ട് കിട്ടിയാൽ അത് പാടും, ആ വഴിക്ക് അങ്ങ് പോകുന്ന ഒരു സാഹചര്യം ഉണ്ട് പലപ്പോഴായിട്ട്. പക്ഷെ ഇവിടെ നമ്മുടെ ഇപ്പൊ നമുക്ക് ആൽബങ്ങളിലൊക്കെ അറിയാം, പലപ്പോഴും പ്രണയം അല്ലെങ്കിൽ പ്രണയത്തിന്റെ പരാജയം വിജയമൊക്കെ പാടുമ്പോഴും ഇവിടെ ഇപ്പൊ ഭക്തിഗാനങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ, ഒപ്പം ഈ ബോധവൽക്കരണം കൂടി അത്തരം കാര്യങ്ങൾ കൂടി തങ്ങൾ ഇടപെടുന്നു അല്ലെ, അതിന്റെ ഒരു പ്രത്യേകത അതെങ്ങനെയായിരുന്നു അങ്ങനെ ഒരു ഇതിലേക്ക് വന്നത്? ഒരു പോസിറ്റീവായിട്ടൊരു കാര്യം, നമ്മൾ ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ജന്നത്ത് ടൂ എന്ന് പറഞ്ഞിട്ട് ഒരു വർക്ക് ഇറങ്ങിയിരുന്നു, ബന്ധങ്ങൾക്ക് ഒരു വിലയില്ല എന്നിട്ട്, അതൊക്കെ അതിന്റെ വരികളൊക്കെ ആ ഒരു ഒരു കുടുംബത്തിലുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ ഇതാ അങ്ങനെ ചെയ്തു. അപ്പൊ അത് ഇറക്കുമ്പോൾ തന്നെ നമ്മൾ അതിന്റെ കമന്റുകൾ നമ്മൾ നോട്ട് ചെയ്യും. അപ്പോൾ ജനങ്ങൾ കൂടുതലും അങ്ങനെയുള്ള സാധനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ ആ ഒരു രീതിയിലുള്ള സംഭവങ്ങൾ, ഒരു മെസ്സേജ്, ഒരു പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ കേട്ട് പോവാ, അതല്ലാതെ നമുക്ക് ആ പാട്ടിലൂടെ എന്തെങ്കിലും ഒരു ചിന്തിക്കാൻ നമ്മളൊരു മെസ്സേജുകൾ, അതാണ് ഉപകാരം എന്നുള്ള പാട്ട് നമ്മളെ പഴയ പാട്ടെടുത്തത്, ഒരു തെറ്റുപറ്റും ചങ്ങാതി, അതിലൊക്കെ ഒരു മെസ്സേജുകളാണ്, നമുക്ക് എന്തെങ്കിലും അതിൽ നിന്ന് ഉൾക്കൊള്ളാൻ പറ്റും. അതൊരു ഒരു പ്രത്യേകതയാണ്, കാരണം അത് നിങ്ങൾക്കുള്ള ഒരു സവിശേഷതയാണ് ഈ ഒരു നിങ്ങളുടെ ഒരു ടീമിൻ്റെ. എന്തായാലും അത്തരത്തിലെ കാര്യങ്ങൾ മുമ്പോട്ട് പോട്ടെ, ഇനി നമുക്ക് പ്രേക്ഷകർക്ക് നമ്മുടെ ഈ ഒരു ഒരു പാട്ട് കൂടി കൊടുത്തുകൊണ്ട് ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാഹുടയവനേ, അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാഹുടയവനേ, ശംസുൽ ഹുദാ മുസ്തഫ, ഷറഫുൽ ബഷീർ ഹുദാ, ശംസുൽ ഹുദാ മുസ്തഫ, ഷറഫുൽ ബഷീർ ഹുദാ, റൗളാ ഷെരീഫ് കാണാ, രാജാ തുണച്ചിടണേ, അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയിട്ട് അപൂർവം കുടുംബങ്ങളിലൊന്നാണ് താങ്കളുടെ ഈ കുടുംബം. അപ്പോൾ ഇനിയും നമ്മുടെ നിങ്ങളുടെ കലാപ്രവർത്തനങ്ങൾ കൊണ്ടും നിങ്ങളുടെ ഓരോ മികവ് കൊണ്ടും ഉയരങ്ങൾ ഇനിയും എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു വിലപ്പെട്ട സമയം നമുക്ക് തന്നതിൽ നന്ദി. നമസ്കാരം.